ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നരസിംഹലീല കാണുമായിരുന്നു. ഭക്തി സദാചാരില് വൈഷ്ണവ കൾച്ചറിനെ കുറിച്ചുള്ള ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ ദശാവതാരമാണ് തുടങ്ങുന്നത്. അത് ദശാവതാരത്തിൽ ആദ്യത്തേതാണ് നരസിംഹലീലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നരസിംഹലീലയില് നമ്മൾ കണ്ടു ഹിരണ്യകശിപു ആ ഒരു തപസ് ചെയ്ത് വരമെല്ലാം കിട്ടിയതും. അതുപോലെ ഓർമ്മയുണ്ടോ നമ്മുടെ ഇത് ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടോ മാതാജി? രാജി മാതാജി ഇപ്പൊ മെസ്സേജ് അയച്ചു കേൾക്കുന്നില്ല. ഓക്കെ മാതാജി. അപ്പോ നമ്മള് ഈ ഒരു 7ാമത്തെ സ്കന്ധം ശ്രീമദ് ഭാഗവതത്തിലെ 7ാമത്തെ സ്കന്ധത്തില് ഇവിടെ ആരൊക്കെ തമ്മിൽ സംസാരിക്കുന്നതാണ്? നമ്മൾ പറഞ്ഞു ഇവിടെ 3 പേര് റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. ഈ ശ്രീമദ് ഭാഗവതം തുടങ്ങുന്നത് സൂത ഗോസ്വാമിയുടെ അടുത്ത് നൈമിഷാരണ്യത്തിലെ ഋഷികള് ചോദിക്കുന്നതായിട്ടാണ്. അപ്പൊ സൂത ഗോസ്വാമി ശുകദേവ ഗോസ്വാമി പരിഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത് കേട്ടോണ്ടിരുന്ന ആൾക്കാരിൽ ഒരാള് സൂത ഗോസ്വാമി ആയിരുന്നു. അപ്പൊ ആ സൂത ഗോസ്വാമി പരിഷത്ത് മഹാരാജാവിന് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ നൈമിഷാരണ്യ ഋഷികൾക്ക് പറയാണ്. അപ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. ശുകദേവ ഗോസ്വാമി പരിഷത്തിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെയാണ് സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പരിഷത്ത് രാജാവ് ഓരോ ചോദ്യം ചോദിക്കുമ്പോഴാണ് നമുക്ക് ഇവിടെ ഈ 7ാമത്തെ സ്കന്ധം തുടങ്ങുന്നത്. ശരിക്കും അവിടെ ആദ്യം ചോദിക്കുന്നത് ഭഗവാൻ എന്താണ് പാർഷ്യാലിറ്റി ഉണ്ടോ? എന്തുകൊണ്ടാണ് ദേവന്മാരെ എപ്പോഴും സഹായിക്കുന്നു? അസുരന്മാരും ദേവന്മാരും എല്ലാം ഭഗവാന്റെ മക്കൾ തന്നെയല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ദേവന്മാരെ മാത്രം സഹായിക്കുന്നത്? ഭഗവാൻ ഇത്ര പാർഷ്യലാണോ? ആ ഒരു ചോദ്യത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. അങ്ങനെ ശുകദേവ ഗോസ്വാമി ഇവിടെ നമ്മുടെ ജയവിജയന്മാര് കാര്യം പറയാൻ, അതായത് ആരാണ് അവിടെ രാജസദസ്സിൽ യുധിഷ്ഠിര രാജാവിന് ആര് പറഞ്ഞു കൊടുക്കുന്നതാണ്? നാരദ മഹർഷി യുധിഷ്ഠിര രാജാവിന് ആ ഒരു രാജസൂയ യജ്ഞം കഴിഞ്ഞ് നമ്മുടെ ശിശുപാലന്റെ ആ ഒരു മരണം, ആ ശിശുപാലൻ അത്രയും ഭഗവാനെ പറഞ്ഞിട്ട് പോലും ഭഗവാൻ ആ ഒരു മുക്തി ശിശുപാലന് കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഒരിക്കലും ആരുടെടുത്തും പക്ഷപാതമൊന്നുമില്ല. ദേവന്മാരെ മാത്രമേ സഹായിക്കൂ, അസുരന്മാരെ അടുത്ത് എപ്പോഴും ശത്രുതയാണ്, അങ്ങനെയില്ല. ഭഗവാൻ എല്ലാവരുടെ ഒരുപോലാണ്. നമ്മൾ ഭഗവാന്റെ അടുത്ത് എങ്ങനെയാണോ ഓരോരുത്തർ, അതേപോലെ ഭഗവാൻ തിരിച്ചും റെസിപ്രൊക്കേറ്റ് ആണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ശുകദേവ ഗോസ്വാമി പരിഷത്ത് രാജാവിന്. അപ്പൊ ആ ഒരു ഭഗവാന്റെ ലീല പറയാനായിട്ട് നേരെ ആ യുധിഷ്ഠിര രാജാവിന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ പറയാൻ. അപ്പൊ ഇവിടെ കോൺവെർസേഷൻ യുധിഷ്ഠിര രാജാവിന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കോൺവെർസേഷൻ ആണ് നമ്മളുടെ നരസിംഹലീല ഫുള്ളും വരുന്നത്. അപ്പൊ ആ ശിശുപാലന് ആ ഒരു മുക്തി ലഭിച്ചത് എന്തുകൊണ്ടാണ് ശിശുപാലൻ ഇങ്ങനെ മുക്തി ലഭിച്ചതെന്ന് ചോദിച്ചു വരുമ്പോഴാണ് ആരാണ് ശിശുപാലൻ എന്നും അങ്ങനെ പ്രഹ്ലാദന്റെ കാര്യവും ഒക്കെ പറയുന്നു. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത്രയും നല്ലൊരു കുട്ടിയായ പ്രഹ്ലാദനോട് അച്ഛൻ ഇത്രയും ദേഷ്യം, ഇങ്ങനെ കൊല്ലാനൊക്കെ നോക്കിയത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. അപ്പൊ നമ്മൾ ഇതെല്ലാം പറഞ്ഞു. കയാതുവിന് ഗർഭസ്ഥയായിരുന്നപ്പോൾ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു, വലിയ തപസ് ചെയ്യുന്നു, വരം ലഭിക്കുന്നു ബ്രഹ്മാവിൽ നിന്ന്. അങ്ങനെ നമ്മൾ കുട്ടിയുടെ പ്രഹ്ലാദന്റെ സ്വഭാവം എങ്ങനെയുള്ള കുട്ടിയായിരുന്നു പ്രഹ്ലാദൻ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അങ്ങനെ പ്രഹ്ലാദൻ സ്കൂളിൽ വിട്ടതിന് ശേഷം ആദ്യം പ്രഹ്ലാദന്റെ അടുത്ത് ചോദിക്കും, പിതാവ് ഹിരണ്യകശിപു ചോദിക്കുകയാണ്, നീ പഠിച്ചതിൽ ഏറ്റവും നല്ല വിഷയം, നിന്റെ ടീച്ചേഴ്സ് പഠിപ്പിച്ചതിൽ ഏറ്റവും നല്ല വിഷയം നിനക്ക് തോന്നിയത് ഏതാണ് എന്ന് ചോദിക്കുന്നു. അപ്പൊ എന്താണ് പ്രഹ്ലാദൻ പറയുന്നത്? ഈ ഗ്രഹജീവിതം, താൽക്കാലികമായ ഗ്രഹജീവിതത്തിൽ ആസക്തനാകാതെ അച്ഛൻ ഇവിടെ ഈ അന്ധകൂപത്തിൽ കിടക്കുകയാണ്, വെള്ളം കിട്ടാത്ത പൊട്ടക്കിണറ്റിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നേരെ വനത്തിൽ പോകൂ, കൃഷ്ണാബോധം മാത്രം നിലനിൽക്കുന്ന വൃന്ദാവനത്തിലേക്ക് പോകൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോ ആദ്യം ഹിരണ്യകശിപു എന്താ തോന്നിയത്? ചിരി വരും. എന്റെ മോന്റെ ബുദ്ധിയെ ആരോ നശിപ്പിക്കുന്നുണ്ട്. അവന്റെ സ്കൂളില്, ആ ഗുരുകുലത്തില് ശത്രുക്കൾ ആരോ വേഷം മാറി വന്ന്
കുട്ടിയുടെ ബുദ്ധിയെ നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് നല്ല സംരക്ഷണം അവിടെ കൊടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും പ്രഹ്ലാദന്റെ അടുത്ത് പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരാരൊക്കെയാണ്? പ്രഹ്ലാദനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഓർമ്മയുണ്ടോ ആരാക്കാന്ന്? ഹരേ കൃഷ്ണ. ആരാണ് പ്രഹ്ലാദൻ ഗുരു? നമ്മുടെ ശുക്രാചാര്യരുടെ അങ്ങനെ ഷണ്ട അമർക്കന്റെ അടുത്ത് ഡിസ്റ്റർബൻസ് വരുന്നല്ലോ. അപ്പൊ അവര് ചോദിക്കും, നിനക്ക് ആരാണ് ഇതൊക്കെ പറഞ്ഞു തന്ന, നീ എവിടുന്നാണ് ഇതെല്ലാം പഠിച്ചത് എന്ന് ചോദിക്കുന്നു. അങ്ങനെ കുട്ടി തന്റെ ആ ഒരു ഭക്തിയെ കുറിച്ച് പറയുന്നു. തന്റെ ആ ഒരു ബോധം എന്ന് പറയുന്നത് എങ്ങനെയാണോ ഇരുമ്പ് ആ കാന്തത്തിൽ അട്രാക്ട് ആവുന്നത്, അതുപോലെ എന്റെ ബോധം മൊത്തവും ഭഗവാനിലേക്ക് ആസക്തനായിട്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടിയെ വഴക്കു പറഞ്ഞു, പിന്നെ അടിച്ചൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞ് അവർ പഠിപ്പിക്കുന്നു. അവർ പഠിപ്പിക്കുന്ന എല്ലാം ഭൗതിക കാര്യമാണ്. ധർമ്മ, അർത്ഥ, കാമം, മോക്ഷമില്ല, ഈ 3 കാര്യങ്ങൾ മാത്രമാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഈ കുട്ടിയെ വീണ്ടും പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അച്ഛൻ്റെ അടുത്ത് ചെന്നു. അപ്പൊ അച്ഛൻ ഇതേപോലെ സ്നേഹത്തോടു കൂടി കുട്ടിയെ മടിയിലിരുത്തി ചോദിക്കുന്നു, എന്താണ് നീ പഠിച്ചതിൽ ഏറ്റവും മികച്ചതെന്ന് കരുതുന്നത് എന്താണെന്ന് നീ ആവർത്തിക്കൂ. ഗുരുക്കന്മാരിൽ നിന്ന് പലതും കേട്ടല്ലോ, ഏറ്റവും മികച്ചത് എന്താണ്? അപ്പൊ രണ്ടാമത് ഹിരണ്യകശിപു ചോദിക്കുകയാണ്. ആദ്യം ചോദിച്ചു, അപ്പൊ എന്താണ്, അണ്ഡകൂപത്തിൽ കിടക്കുന്ന പോലാണ് ഈ ഗൃഹസ്ഥ ജീവിതം, അതിനാൽ വനത്തിൽ പോകുമെന്ന് ഉപദേശിക്കുന്നു അച്ഛന്റെ അടുത്ത്. രണ്ടാമതും ഹിരണ്യകശിപു ചോദിക്കുകയാണ്, നീ പഠിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ചത് എന്താണ്? അപ്പോഴെന്താണ് രണ്ടാമത് പ്രഹ്ലാദൻ പറഞ്ഞ ഉത്തരം? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പോ ഈ നവവിധ ഭക്തി, ഇതാണ് പ്രഹ്ലാദൻ പറയുന്നത്. ഇത് കേട്ടപ്പോൾ എന്താണ്, തന്റെ പുത്രനായ പ്രഹ്ലാദന്റെ വായിൽ നിന്ന് ഭക്തി നിർഭരമായ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഹിരണ്യകശിപുവിന് അത്യധികം ദേഷ്യം വന്നു. അവന്റെ ചുണ്ടുകൾ വിറച്ചു. അവൻ തന്റെ ഗുരുവായ ശുക്രാചാര്യന്റെ പുത്രനായ ഷണ്ടനോട് ഇപ്രകാരം സംസാരിച്ചു: യോഗ്യതയില്ലാത്ത ഏറ്റവും നീചനായ ബ്രാഹ്മണപുത്ര, നീ എന്റെ കൽപ്പന അനുസരിക്കാതെ എന്റെ ശത്രുക്കളുടെ കക്ഷിയിൽ അഭയം പ്രാപിച്ചു. നിങ്ങൾ ഈ പാവപ്പെട്ട കുട്ടിയെ ഭക്തി സേവനത്തെ കുറിച്ച് പഠിപ്പിച്ചു. എന്ത് വിഡ്ഢിത്തമാണിത്? ഹിരണ്യകശിപുവിന്റെ ആത്മീയ ഗുരുവായ ശുക്രാചാര്യന്റെ പുത്രൻ പറഞ്ഞു: ഇന്ദ്രരാജാവിന്റെ ശത്രുവേ, രാജാവേ, നിങ്ങളുടെ മകൻ പ്രഹ്ലാദൻ പറഞ്ഞതെല്ലാം ഞാനോ മറ്റാരോ പഠിപ്പിച്ചതല്ല. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ഭക്തി സേവനം സ്വാഭാവികമായും അവനിൽ വികസിച്ചു. അതിനാൽ ദയവായി നിങ്ങളുടെ കോപം ഉപേക്ഷിക്കൂ. ഞങ്ങളെ അനാവശ്യമായി കുറ്റപ്പെടുത്തരുത്. ഒരു ബ്രാഹ്മണനെ ഇങ്ങനെ അപമാനിക്കുന്നത് നല്ലതല്ല. അപ്പൊ കുട്ടി ഇത് പറഞ്ഞപ്പോ ഭയങ്കര ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ആദ്യം തന്നെ ഗുരുക്കന്മാരുടെ അടുത്താണ് ചോദിച്ചത്, നിങ്ങൾ ഇതാണോ എന്റെ കുട്ടിയെ പഠിപ്പിച്ചത്? ഈ ഭക്തിയാണോ? ശത്രുക്കളുടെ പക്ഷം ചേർന്ന് നിങ്ങൾ അവരുടെ ആ ഒരു ഭക്തിയാണ് എന്റെ കുട്ടിയെ പഠിപ്പിച്ചത്. എന്ത് വിഡ്ഢിത്തമാണ് കാണിക്കുന്നത്? അപ്പോഴെന്താണ് അവര് പറയുക? ഞങ്ങൾ പഠിപ്പിച്ചതല്ല, ഞങ്ങൾ ഇങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, അത് കുട്ടിക്ക് സ്വതസിദ്ധമായിട്ട് വികസിച്ചതാണ്, ഞങ്ങളാരും പഠിപ്പിച്ചതല്ല, ഞങ്ങളടുത്ത് അതുകൊണ്ട് അങ്ങ് ദേഷിക്കരുത് എന്ന് പറയുകയാണ്. അനാവശ്യമായിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തരുതേ എന്ന് പറയുന്നു. അപ്പൊ ഇത് പറയുമ്പോ വീണ്ടും ഹിരണ്യകശിപു പ്രഹ്ലാദന്റെ അടുത്ത് ചോദിക്കും, നിന്റെ ഗുരുക്കന്മാരല്ല ഇത് പറഞ്ഞു തന്നത് എന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ജ്ഞാനം എവിടുന്ന് കിട്ടി? ടീച്ചേഴ്സ് അല്ല പഠിപ്പിച്ചത്. ഈ വിഷ്ണു ഭക്തി നിനക്ക് എവിടുന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കും. അപ്പോ പ്രഹ്ലാദൻ 3 ശ്ലോകങ്ങൾ കൂടാണ് ഉത്തരം പറയുന്നത്. തന്നെ മടിയിലിരിക്കുന്ന കുട്ടിയോട് ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്, നീ ഇത് ഗുരുക്കന്മാരല്ല പഠിപ്പിച്ചെങ്കിൽ എവിടെ നിന്നാണ് പഠിച്ചത്? അപ്പൊ പ്രഹ്ലാദൻ പറയുന്ന ആദ്യത്തെ ശ്ലോകമാണ് ഇവിടെ. ശ്രീ പ്രഹ്ലാദോവാച മധിർന കൃഷ്ണേ ഭരതസ്വതോവ നിധോ ബിബധ്യേത ഗ്രഹപ്രദാനം അധന്തഗോഭേർവിശതാം തമിശ്രം പുനഃ പുനഃ കർവിത കർവണാനം. പുനഃ പുനഃ എന്ന് പറഞ്ഞാൽ എന്താണ്? പുനഃ പുനഃ, പുനഃ പുനഃ എന്ന് വെച്ചാൽ എന്താണ്? വീണ്ടും വീണ്ടും. കർവിത കർവണാനാം എന്ന് പറഞ്ഞാൽ ചവച്ചത് വീണ്ടും ചവയ്ക്കുകയാണ്. അപ്പൊ പ്രഹ്ലാദൻ എന്താ ഇവിടെ പറയുന്നത്? പ്രഹ്ലാദ രാജാവ് മറുപടി പറഞ്ഞു, അനിയന്ത്രിതമായ ഇന്ദ്രിയങ്ങൾ, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നമ്മളുടെ ഇന്ദ്രിയങ്ങൾ, അത് കാരണം ഭൗതിക ജീവിതത്തിന് ആസക്തരായ വ്യക്തികൾ നരകാവസ്ഥയിലേക്ക് പുരോഗമിക്കുകയും
ഇതിനകം ചവച്ചത് ആവർത്തിച്ച് ചവയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ നിയന്ത്രിക്കാനാവാത്ത ഇന്ദ്രിയങ്ങൾ കാരണം ഭൗതിക ജീവിതത്തിൽ അത്രയും ആസക്തിയാണ്. അവർ നേരെ എങ്ങോട്ടാണ് പോകുന്നത്? അവരുടെ യാത്ര നരകത്തിലേക്കാണ്, നരകാവസ്ഥയിലേക്കാണ് അവർ പുരോഗമിക്കുന്നത്. ചവച്ചത് തന്നെ വീണ്ടും ചവയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? എത്രയെത്ര ജന്മം ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ വീണ്ടും ജന്മമെടുത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പുനരധി ജനനം, പുനരധി മരണം. ഈ ജനന മരണം എത്ര ലക്ഷം ജന്മം എടുത്ത് കാണും, എന്നിട്ടും വീണ്ടും വീണ്ടും ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൃഷ്ണനോടുള്ള അവരുടെ ചായ്വ് ഒരിക്കലും മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ കൊണ്ടോ സ്വന്തം പ്രയത്നം കൊണ്ടോ അല്ലെങ്കിൽ ഇവ രണ്ടും ചേർന്നോ ഉണർത്തപ്പെടുന്നില്ല. അപ്പൊ ഈ അനിയന്ത്രിതമായ ഇന്ദ്രിയം, നിയന്ത്രിക്കാൻ പറ്റാത്ത ഇന്ദ്രിയങ്ങൾ കാരണമാണ് ഈ ഭൗതികതയിൽ ഇത്രയും ആസക്തരായത്. ചെയ്തത് തന്നെ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ചവച്ചത് ആവർത്തിച്ച് ചവയ്ക്കുന്നു. ഭഗവാനോട് ഒരാസക്തിയും വരുന്നില്ല. ആരൊക്കെ പറഞ്ഞാലും സ്വന്തം പ്രയത്നം കൊണ്ടോ ഒന്നും അവർക്ക് ഈ ആസക്തി ഉണ്ടാവില്ല. രണ്ടാമത്തെ ശ്ലോകത്തിൽ പ്രഹ്ലാദൻ പറയുന്നു, നധേ വിദുസ്വാർത്ഥഗതിം ഹി വിഷ്ണും ദുരാശയായേ ബഹിരഥർത്ഥമാനിന അന്ധയാധാന്ധൈരുപനീയമാനാസ് തേബീശതന്ത്രം ഊരുധാം നിബന്ധഃ. ഭൗതിക ജീവിതം ആസ്വദിക്കുക എന്ന ബോധത്തിൽ ശക്തമായി കുടുങ്ങിപ്പോവുകയും അതിനാൽ ബാഹ്യ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട സമാനമായ അന്ധനെ തങ്ങളുടെ നേതാവായി അല്ലെങ്കിൽ ഗുരുവായി സ്വീകരിച്ച വ്യക്തികൾക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം ഈശ്വരനിലേക്ക് മടങ്ങുക എന്നിവയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അത്രയും ഭൗതിക ജീവിതത്തിൽ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ ഒരു ബോധാവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അങ്ങനെയുള്ളവർ ആരുടെ പാതയാണ് പിന്തുടരുന്നത്? അവരുടെ ഗുരുക്കന്മാരും ഇതേ അന്ധന്മാരാണ്, ബാഹ്യ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്ന ആളാണ് ഗുരു. അങ്ങനെയുള്ള അന്ധന്റെ ആ നേതാവാക്കി ഗുരുവായി സ്വീകരിച്ചാൽ ജീവിതം എങ്ങോട്ടാണ്? ഭഗവാനാണ് നമ്മളുടെ ലക്ഷ്യമെന്ന് ആ അന്ധനായ ഭൗതികതയിൽ അടിമപ്പെട്ട ആ ഗുരുവിന് നമുക്ക് പറഞ്ഞുതരാൻ സാധിക്കുമോ? അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഭഗവാൻ വിഷ്ണുവിന്റെ സേവനത്തിൽ ഏർപ്പെടുക, മറ്റൊരു അന്ധൻ വഴികാട്ടിയ അന്ധനമാർ ശരിയായ വഴിതെറ്റി ഒരു കുഴിയിൽ വീഴുന്നത് പോലെ. അപ്പൊ ഒരു അന്ധനാണ് നമ്മളെ വഴി കാട്ടുന്നത്, നമ്മളും അന്ധൻ, നമുക്ക് വഴികാട്ടി തരുന്ന ആളും അന്ധൻ. അവസാനം എവിടെ വന്ന് വീഴും? കുഴിയിൽ വീഴും. അതുപോലെയാണ് ഭൗതികമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ വളരെ ശക്തമായ ചരടുകൾ നിർമ്മിച്ച ഫലദായകമായ അധ്വാനത്തിന്റെ കയറുകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മളെല്ലാരും ആ 3 കയറുകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. സത്വരജോ തമോ ഗുണങ്ങൾ, ത്രിവിധ ഗുണങ്ങൾ കൊണ്ട് നമ്മളെ ഭഗവാന്റെ തന്നെയാണ് ആ ശക്തി, ആ ബഹിരംഗ ശക്തിയാൽ നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ബന്ധിക്കപ്പെട്ടിരുന്ന ശക്തമായ ചരടുകാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യർ നമ്മളെ നയിക്കുകയാണെങ്കിലോ നമ്മളും ആ കുഴിയിലോട്ട് തന്നെയാണ് വീഴുന്നത്. അവർ വീണ്ടും വീണ്ടും തുടരുകയാണ് ഈ ചെയ്ത കാര്യം. വീണ്ടും കുഴിയിൽ എത്ര വട്ടം വീണു നമ്മൾ, വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭൗതിക ജീവിതത്തിൽ ത്രിവിധ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. എന്തൊക്കെയാണ് ത്രിവിധ ദുരിതങ്ങൾ? നമ്മളെ ഭൗതിക ജീവിതത്തിലുള്ള ത്രിവിധ ദുരിതങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ഹരി ബോൽ. അതെ, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ഓരോന്നൊക്കെ എന്തൊക്കെ ചിന്തിച്ചാണ് കൂട്ടുന്നതല്ലേ? വളരെ ചെറിയ കാര്യമായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും അയാൾ അങ്ങനെ ആയിരിക്കും എന്നെ കുറിച്ച് ചിന്തിച്ചത്, അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ നമ്മൾ തന്നെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കൂട്ടുന്നു. ഭയങ്കര ടെൻഷൻ, ഭയങ്കര ഡിപ്രഷൻ, സ്ട്രെസ്. അതുപോലെ ശാരീരികമായിട്ടും നമ്മളുടെ ശരീരത്തിന് ഓരോ പ്രശ്നങ്ങൾ, നമ്മൾ തന്നെ വീഴുന്നു. അങ്ങനെയൊക്കെ വരുന്നതെല്ലാം ആധ്യാത്മികം. രണ്ടാമത്തത് ആദി ഭൗതികം. ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റ് ജീവജാലങ്ങൾ കാരണം നമുക്കുണ്ടാവുന്ന ദുരിതം. ഒരാൾ നമ്മളെ വന്ന് അടിക്കുന്നു, അല്ലെങ്കിൽ ഒരു പട്ടി വന്ന് നമ്മളെ കടിക്കുന്നു, അതൊക്കെ മറ്റ് ജീവജാലം, അല്ലെങ്കിൽ ഒരു കൊതുക് കടിക്കുന്നു, ഇതെല്ലാം ആദി ഭൗതികമാണ്. ആധ്യാത്മികം, ആദി ദൈവികം എന്ന് പറഞ്ഞാൽ എന്താണ്? ആദി ദൈവികത്തിന് ഉദാഹരണം സുനാമി വരിക, പ്രകൃതി ദുരന്തങ്ങളല്ലേ? പ്രകൃതി ദുരന്തം തന്നെ ദുരന്തങ്ങൾ വരികയാണ്. പ്രളയം വരുന്നു, സുനാമി വരുന്നു, ഭൂമി കുലുക്കം ഉണ്ടാകുന്നു, കൊടുങ്കാറ്റ് വരുന്നു, അങ്ങനെ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ. അപ്പൊ ഈ ത്രിവിധ ദുരിതങ്ങൾ നമ്മൾ എത്ര നാളായിട്ട് അനുഭവിക്കുകയാണ്.
വീണ്ടും വീണ്ടും അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഭൗതികമായിട്ട് ബന്ധിക്കപ്പെട്ടത് കൊണ്ട് നമ്മളുടെ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഈശ്വരനിലേക്ക് മടങ്ങുക എന്ന ജീവിത ലക്ഷ്യം അവർ മനസ്സിലാക്കുന്നില്ല. ഇനി മൂന്നാമത്തെ ശ്ലോകം പറയാണ്. നൈഷാമതിസ്താവദുരുക്രമാഖ്യം സ്പൃശതി അനർത്ഥാപഗമോ യഥർത്ഥഃ മഹ്യസാംപാധ രാജോഭിഷേകം നിഷ്കിഞ്ചനാനം ന വൃണിതായാവത്. ഭൗതിക മലിനീകരണത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തനായ ഒരു വൈഷ്ണവന്റെ പാദങ്ങളിലെ പൊടി അവർ ശരീരത്തിൽ പുരട്ടുന്നില്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലേക്ക് അത്യധികം ചായ്വുള്ള ആളുകൾക്ക് തന്റെ സാധാരണമായ പ്രവർത്തനങ്ങളാൽ മഹത്വീകരിക്കപ്പെടുന്ന ഭഗവാന്റെ പാദങ്ങളിൽ ചേരാനാവില്ല. ഈ വിധത്തിൽ കൃഷ്ണാവബോധം ഉള്ളവരായി ഭഗവാന്റെ കമല പാദങ്ങളിൽ അഭയം പ്രാപിച്ചാൽ മാത്രമേ ഒരാൾക്ക് ഭൗതിക മലിനീകരണത്തിൽ നിന്ന് മോചനം ലഭിക്കൂ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് മോചനം ലഭിക്കുക എന്നും പ്രഹ്ലാദൻ പറയുകയാണ്. നമ്മളുടെ മനസ്സിൽ ആ ഭഗവാനോട് ഉരുക്രമാഖ്യം എന്ന് പറഞ്ഞാൽ ഉരുക്രമൻ, ഭഗവാൻ ഉരുക്രമനോടത്ത് ആ ഒരു ആസക്തി നമുക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ ഉള്ളിലെ അനർത്ഥം മാറണം. ആ അനർത്ഥം മാറുന്ന എങ്ങനെയാണ്? ഒരു വൈഷ്ണവന്റെ പാദധൂളികൾ, കാലുകളിലുള്ള ആ ഒരു പൊടി, ആ പാദധൂളി നമ്മളുടെ ശരീരത്തിൽ പുരട്ടിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കൂ. നമ്മൾ ഒരു ഭക്തന്റെ അടുത്ത് അടിയറ വയ്ക്കുക, ആ വലിയ ഉത്തമനായ ഒരു ഭക്തന്റെ അടുത്ത് അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുക, അവരുടെ നിർദ്ദേശപ്രകാരം ഭക്തിയുത സേവനം ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയൂ. അങ്ങനെ മാത്രമേ നമുക്ക് ഭഗവാന്റെ ആ താമര പോലത്തെ ഭഗവാന്റെ കാൽപാദത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു അന്ധന്റെ വഴി പാത പിന്തുടരുകയാണെങ്കിൽ നമ്മൾ കുഴിയിലോട്ടാണ് വീഴുക. ഒരു ഭക്തന്റെ, വൈഷ്ണവന്റെ പാത പിന്തുടരണം. ആ വൈഷ്ണവന്റെ കാൽപാദത്തിലെ ധൂളി നമ്മൾ ശരീരത്തിൽ പുരട്ടണം. ഇതൊക്കെയാണ് നമ്മുടെ പ്രഹ്ലാദൻ ആരടുത്താണ് പറയുന്നത്? ഹിരണ്യകശിപുവിന്റെ അടുത്ത് പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് ഈ രീതിയിൽ സംസാരിച്ച് നിശബ്ദനായ ശേഷം കോപത്താൽ അന്ധനായ ഹിരണ്യകശിപു അവനെ മടിയിൽ നിന്ന് നിലത്തേക്ക് എറിയുകയാണ്. അപ്പൊ എന്ത് സ്നേഹത്തോടെയാണ് മടിയിൽ വെച്ച് കണ്ണീർ വരെ വരികയായിരുന്നു അച്ഛന്, പിതാവിന്റെ ആ ഒരു വാത്സല്യം കാരണം. ഈ കാര്യങ്ങൾ കേട്ടപ്പോ കോപം കൊണ്ട് അന്ധനായ ഹിരണ്യകശിപു മടിയിലിരുന്ന തന്റെ മകനെ എറിഞ്ഞ് അങ്ങ് തള്ളിയെടുത്ത് തറയിലോട്ട് എറിയുകയാണ് ചെയ്യുന്നത്. രോഷവും കോപവും ഉരുകിയ ചെമ്പു പോലെ ചുമന്ന കണ്ണുകൾ ഹിരണ്യകശിപു തന്റെ ഭൃത്യന്മാരോട് പറഞ്ഞു, രാക്ഷസന്മാരെ, ഈ കുട്ടിയെ എന്നിൽ നിന്ന് അകറ്റൂ. അവൻ കൊല്ലപ്പെടാൻ അർഹനാണ്. അവനെ എത്രയും വേഗം കൊല്ലുക എന്ന് പറയുന്നു. അപ്പോൾ ഹിരണ്യകശിപു ഇങ്ങനെ പറയും, തന്റെ ശരീരഭാഗത്ത് ഒരു ക്യാൻസറസ് ആയിട്ടുള്ള ഒരു സെല്ലിങ്ങനെ വളരുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ആ ഒരു ഭാഗം അങ്ങ് എടുത്ത് കളയും. അതുപോലെയാണ് എൻ്റെ കുടുംബത്തിൽ പിറന്ന ഒരു നികൃഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് നമ്മളുടെ കുടുംബം തന്നെ നശിപ്പിക്കാൻ വന്ന് പിറന്നവനാണ്. അവനെ ഇനി വേണ്ട, അവനെ വേരോടെ എടുത്ത് കളയുക. ആ ശരീരഭാഗം നമ്മൾ അത് കാരണം അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ശരീരഭാഗത്തും നമുക്ക് ആ ഇൻഫെക്ഷൻ വരും. അതുപോലെയാണ് ഈ കുടുംബത്തിൽ ഇങ്ങനെ ഒരു മകൻ ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബം തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് ഇവനെ കൊല്ലുക. ഇവനെ കൊല്ലാൻ അർഹതയുള്ളവനാണ്. എത്രയും വേഗം കൊല്ലാനായിട്ട് സ്വന്തം അച്ഛൻ പറയുകയാണ് ഈ മകനെ കൊല്ലാൻ തന്റെ ഭൃത്യന്മാരോട് പറയുന്നു. ഇത് കേട്ടപ്പോൾ ഈ രാക്ഷസന്മാരുടെ അടുത്താണ് പറയുന്നത്. അവരൊക്കെ കേൾക്കാൻ, കൊല്ലുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര ഹരമാണ്. രാക്ഷസന്മാർക്ക് അവരുടെ ശീലമേ അങ്ങനെയാണ്. എല്ലാരെയും കൊല്ലുകയും ആരെയും സ്നേഹിക്കുക എന്നുള്ള ആ ഒരു ചിന്ത അവർക്കില്ല. അങ്ങനെയുള്ള രാക്ഷസന്മാർക്ക് രാജാവ് തന്നെ പറയുന്നു കൊല്ലാൻ. അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ആദ്യം ഈ ഒരു കുട്ടി, ഈ നമ്മുടെ പ്രഹ്ലാദനെ ത്രിദണ്ഡം, ഈ 3 ത്രിശൂലം വെച്ചിട്ട് ആ കുട്ടിയുടെ വളരെ മൃദുവായിട്ടുള്ള ശരീരഭാഗങ്ങളിൽ അത്രയും ഷാർപ്പായിട്ടുള്ള ത്രിദണ്ഡം വെച്ചിട്ട് കുത്തി നോക്കിയാണ്. അങ്ങനെ കുത്തി അതിന്റെ ശരീരത്തിലോട്ട് കുത്തി അങ്ങ് ഇറക്കുകയാണ്. എത്ര പേര് പലവട്ടം എല്ലാരും കൂടെ ചേർന്ന് ചെയ്യുകയാണ്. പക്ഷെ അപ്പൊ പ്രഹ്ലാദൻ എന്ത് രീതിയിലാണ് ഇരിക്കുന്നത്? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ആ ഹരിയുടെ കാൽപാദം മനസ്സിൽ കേന്ദ്രീകരിച്ച്
അങ്ങനെ ആ ഒരു ധ്യാനത്തിലിരിക്കുകയാണ് പ്രഹ്ലാദൻ. ഇവരെ എത്ര വട്ടം ചെയ്തിട്ടും ആ ശരീരത്തിൽ ഒരു തുള്ളി ചോര പോലും, ഒരു മുറിവ് പോലും, ഒരു പോറൽ പോലും ആ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടാവുന്നില്ല, ഒരു എഫക്റ്റും ഇല്ല. അപ്പൊ ഭഗവാൻ അവിടെ ആ ഒരു കൊച്ചുകുട്ടിക്ക് തന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. അപ്പൊ ഹിരണ്യകശിപുവിന്റെ അടുത്ത് വരെ ചെല്ലും, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു, ഒരു രക്ഷയില്ല. ശരി, എങ്കിൽ നിങ്ങൾ വേറെ രീതിയിൽ ചെയ്യാൻ നോക്കൂ. അപ്പൊ ഇവിടെ എന്താണ്, അത്രയും വെനം എന്താ വിഷമുള്ള പാമ്പുകളെ കൊണ്ട് കൊത്തി കൊല്ലിക്കാൻ ശ്രമിച്ചു. അതിന് ആ സത്യയുഗത്തിലുള്ളതാണ്. സത്യയുഗത്തിലുള്ള സർപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീമാകാരമായ സൈസിലുള്ളതാണ്. വേണമെങ്കിൽ അതിനെ വിഴുങ്ങാനുള്ള ആ ഒരു ശക്തിയുള്ള അത്രയും വലിയ സർപ്പങ്ങളാണ് വന്നിരിക്കുന്നത്. ഒരു സാധാരണ നമ്മൾ തന്നെയാണെങ്കിൽ സൈഡിലൂടെ ഒരു പാമ്പിനെ കണ്ടാൽ നമ്മളുടെ അവസ്ഥ എന്താണ്, അപ്പോഴേ നമ്മൾ ഓടും. പക്ഷെ ഇത്രയും പാമ്പുകളുള്ള ആ ഒരു മുറിയിൽ ആ കുട്ടീനെ കൊണ്ട് തീർത്തി, ഒരു പേടിയുമില്ലാതെ. ആ എല്ലാ ജീവജാലങ്ങളെയും ഭഗവാനെ മാത്രമേ ഈ പ്രഹ്ലാദൻ കാണുന്നുള്ളൂ. നമുക്ക് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോ തന്നെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അവൻ എന്നാലും എന്നെ അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ നമ്മൾ എല്ലാത്തിനും കംപ്ലൈന്റ് പറയുകയാണ്. ഈ ചെറിയ കുട്ടി 5 വയസ്സുള്ള പ്രഹ്ലാദൻ എന്തെല്ലാമാണ് ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾക്കുള്ള പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? പ്രഹ്ലാദൻ അനുഭവിച്ച ആ വേദന വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഒന്നുമില്ല. നമുക്കൊരു ചെറിയ ഒരു ഉറുമ്പ് കടിച്ച അത്രയും പോലും വേദന വരുന്നില്ല. അപ്പൊ അത്രയും ഭക്തി അവളോട് കൂടിയാണ് പ്രഹ്ലാദൻ അവിടെ ഇരിക്കുന്നത്. ആ സർപ്പങ്ങളുടെ ഇടയിൽ കൊണ്ടിരുത്തിയപ്പോഴും ഒരു പേടിയും ഇല്ലാതെ ഭഗവാനിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ സർപ്പങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? കൊത്താനായിട്ട് വന്ന സർപ്പങ്ങളാണ്. അവര് തന്നെ മറന്നുപോയി, ഞങ്ങൾ കൊത്താനാണോ വന്നത്, കൊല്ലാനാണോ. അടുത്ത് ചെല്ലും, അവരൊക്കെ തിരിച്ചു പോവുകയാണ്. ഈ ഒന്നും കുട്ടിയെ ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നീട് എന്താണ്, മതയാനയെ കൊണ്ട് ചവിട്ടി കൊല്ലാൻ നോക്കി. കുറെ മതയാനകളെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കി. ഇവിടെ കാണാം നമുക്ക് രാക്ഷസന്മാരെല്ലാം ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ് ആ കുട്ടിയെ ചവിട്ടിക്കാൻ. പക്ഷെ അതിങ്ങനെ കാല് പൊക്കി അടുത്ത് വരും. അപ്പൊ ആ ഒരു പ്രഭ കാരണം, കുട്ടിയിൽ നിന്ന് വരുന്ന, പ്രഹ്ലാദനിൽ നിന്ന് വരുന്ന ആ തേജസ് കാരണം അതിന് കാല്, ആ ചൂടേറ്റ് അതിന് അങ്ങോട്ട് പോവാൻ പറ്റണില്ല. ആ ആനയും തിരിച്ച് പിൻവാങ്ങിയാണ്. പിന്നീട് ഉണ്ട്, നമ്മുടെ ശ്ലോകത്തിൽ പിന്നീട് പറയുന്നുണ്ട്, അതായത് ഈ മരണമന്ത്രം, ചില വേദമന്ത്രങ്ങൾ ഉരുവിടും. മൃത്യു മന്ത്രം എന്നൊക്കെ പറയും. അപ്പൊ ഷണ്ടയും അമർക്കയും ഒക്കെ മൃത്യുമന്ത്രം ജപിക്കും. എന്തിനാണ്? ആ കുട്ടിയെ കൊല്ല. ആ മന്ത്രം ജപിച്ചാൽ മരിക്കും, ബാക്കി എല്ലാവരും ആ മന്ത്രം ജപിച്ചാൽ മരിക്കും. ഇങ്ങനെ ബ്ലാക്ക് മാജിക് ഇപ്പോഴും ഉണ്ടല്ലോ, ചില ഗോസ്റ്റുകൾ, ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റേ ദുരാത്മാവിനെ ശരീരത്തിൽ കയറ്റുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരു ബ്ലാക്ക് മാജിക് വെച്ച് താന്ത്രികമായിട്ടുള്ള പല രീതിയിലും കുട്ടിയുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പൊ ആ കുട്ടി ഒരിക്കലും ഈ ഭക്തിയിലോട്ട് പോവില്ലല്ലോ. അങ്ങനെ കുട്ടിയെ മനസ്സ് നിയന്ത്രിച്ച് അവനെ തെറ്റായ വഴിയിലേക്ക് നയിക്കാമെന്ന് ധരിച്ചു. പക്ഷെ എന്നിട്ടും ഒന്നും നടന്നില്ല. ഈ പറയുന്ന പ്രേതങ്ങളെ വിട്ട് ആ താന്ത്രിക്, ബ്ലാക്ക് മാജിക് ചെയ്ത ആൾക്കാരെയാണ് ഈ പറഞ്ഞ ഈ പ്രേതമായിട്ടുള്ള ആത്മാക്കള്, ഇവരെയാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. അത്രയും ശക്തിയായിരുന്നു പ്രഹ്ലാദന്. പിന്നെയും ഉണ്ട്, എന്താണ്, വലിയ മലയുടെ മുകളിൽ നിന്ന് പലവട്ടം ആ കുട്ടിയെ എടുത്ത് ഹിമാചലം സിംഹാചലം എന്ന് പറയുന്ന പർവ്വതത്തിൽ നിന്ന് തള്ളി അതിനെ താഴെ ഇടാൻ നോക്കിയിട്ടുണ്ട് പ്രഹ്ലാദനെ. അപ്പോഴെല്ലാം പ്രഹ്ലാദൻ ഇങ്ങനെ ഭഗവാനെ തന്നെ സ്മരിച്ച് ഭഗവാന്റെ ആ ഒരു ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ പറയും, നീ ഇപ്പോ നിന്റെ മനസ്സ് മാറ്റിക്കോ, നിന്റെ അച്ഛൻ പറയുന്നത് നീ കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നീ ഇതിന്റെ താഴെ വീണ് മരിക്കും. പക്ഷെ അത്രയും അചഞ്ചലമായ ഭക്തി ഉണ്ടോ. ആരൊക്കെ എന്തു പറഞ്ഞിട്ടും ഒരു മാറ്റവും ആ കുട്ടിയുടെ ഭക്തിക്ക് വരുന്നില്ല. ആ ധ്യാനത്തിലും ഒരു മുടക്കവും വരുന്നില്ല. താഴെ നോക്കിയാലോ അത്രയും ആഴത്തിലാണ്. അവിടെ എങ്ങും ഭഗവാനെ സാധാരണ ആൾക്കാർ നോക്കുമ്പോൾ എല്ലാരും പേടിച്ചു മാറും. പക്ഷെ എന്താണ് പ്രഹ്ലാദൻ കാണുന്നത്? എവിടെ നോക്കിയാലും മഹാവിഷ്ണു തന്നെ ആ കരങ്ങൾ കൊണ്ട് സംരക്ഷിക്കുന്നതാണ് കാണുന്നത്. ആ മലയുടെ മുകളിൽ നിന്ന് താഴെ വീഴാറായി, എന്നിട്ടും ആ കുട്ടി ധ്യാനത്തിൽ മാറിയിട്ടില്ല. എന്നെ രക്ഷിക്കുവോ? ഒരു സംശയവുമില്ല, എന്നെ ഭഗവാൻ രക്ഷിക്കാതിരിക്കില്ല എന്നുള്ള ആ ഒരു സംശയം. ഒരു കുറ്റവും ആരടുത്തും പറയുന്നില്ല. പല ട്രിക്ക് നോക്കി ആ കുട്ടിയെ വിഷം കൊടുത്തു കൊല്ലാൻ ശ്രമിച്ചു.
ഐസ് ഭയങ്കര തണുപ്പുള്ള വെള്ളത്തിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചു. വലിയ കാറ്റിനെ വിട്ട് കൊല്ലാൻ ശ്രമിച്ചു. അഗ്നിയിൽ ഹോളികയുടെ മടിയിൽ ഇരുത്തി കൊല്ലാൻ ശ്രമിച്ചു. തിളയ്ക്കുന്ന എണ്ണയിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചു. എന്താണ് വലിയ കടലിന്റെ ഉള്ളില് മത്സ്യങ്ങളെല്ലാം കൊന്നു തിന്നട്ടെ, അല്ലെങ്കിൽ മുതലകളുടെ അടുത്ത് കൊണ്ടുവിടുന്നു. വലിയ പാറക്കല്ല് കൊണ്ട് തലയിലിട്ട് എറിഞ്ഞു കൊല്ലാൻ ശ്രമിക്കുന്നു. എത്ര രീതിയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ എന്ത് ഭക്തിയാ, എന്താണ് നമ്മളുടെ ഈ പ്രഹ്ലാദന്റെ അവസ്ഥ? പ്രഹ്ലാദൻ പട്ടിയുടെ വാലെങ്ങനെയാണ്? ഒരിക്കലും നേരെ ആവില്ലല്ലേ? ആ ഒരു അവസ്ഥയാണ്. ഒരു പേടിയുമില്ല, ഒരിക്കലും മടിയില്ല ഭഗവാനെ ചിന്തിക്കാനായിട്ട്, ഒരു സംശയമില്ല ഭഗവാൻ എന്നെ രക്ഷിക്കുവോ എന്ന ആ ഒരു സംശയമില്ലാതെയാണ്. അപ്പൊ നമ്മളുടെ ഭക്തി അങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മുടെ ഭക്തി ഒരു പട്ടിയുടെ വാലെങ്ങനെയാണ് അതുപോലായിരിക്കണം. നമ്മളെ പലരും പലതും പറയും, നമ്മളെ പഴി പറയും, നമ്മളെ സമൂഹത്തിന്റെ മുമ്പിൽ ഒറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കും. എന്തൊക്കെ പറഞ്ഞാലും നമ്മളപ്പൊ ചിന്തിച്ചാൽ മതി, പ്രഹ്ലാദനെ ചിന്തിച്ചാൽ മതി. സ്വന്തം വീട്ടിൽ അത് അനുഭവിച്ച വേദന അത്രയൊന്നും നമ്മൾ ഒരിക്കലും അനുഭവിക്കില്ല. ഓരോ നിമിഷവും കൊല്ലപ്പെടും എന്നുള്ള കൊല്ലാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അത്രയും ശക്തമായ ആ ഒരു ഭക്തിയായിരുന്നു പ്രഹ്ലാദനുള്ളത്. അപ്പൊ ഭക്തി ഇത് കണ്ടപ്പോ ഹിരണ്യകശിപുവിന് എന്താണ്, ആകെ കൂടി പേടിയായി. കാരണം എന്തൊക്കെ ചെയ്തു, എത്രയൊക്കെ ചെയ്തിട്ടും ഈ കുട്ടിക്ക് ഒരു പേടിയില്ല. അതാണ് ഹിരണ്യകശിപുവിന് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തത്. കാരണം താൻ ഇത്രയും വർഷം 60,000 വർഷം തപസ് ചെയ്തത് എന്തിനാണ്? അമരനാവാൻ വേണ്ടി, എന്നെ ആരും കൊല്ലാതിരിക്കാൻ വേണ്ടി. പ്രഹ്ലാദൻ അതൊന്നും ചെയ്തിട്ടില്ല, ഒരു വരവും കിട്ടിയിട്ടില്ല. എന്നിട്ടോ ആ കുട്ടിക്ക് ഒരു പേടിയുമില്ല. എത്ര ഭക്തിയാണ്! ഇവനെ ആരാണ് ഇത്രയും സംരക്ഷിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും അവൻ മരിക്കുന്നുമില്ല. എന്തെല്ലാം ഞാൻ അവനെ പറഞ്ഞു, എന്തൊക്കെ രീതിയിൽ അവനെ കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് ഈ കുട്ടി തിരിച്ചൊന്ന് ഓടിപ്പോയി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ, തിരിച്ചോടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ, സ്വയമായിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതും വെറും 5 വയസ്സുള്ള കുട്ടിയാണ്. സ്വയരക്ഷയ്ക്ക് വേണ്ടി പോലും അതൊന്നും ചെയ്യുന്നില്ല. ഒരു പേടിയുമില്ലാതെ അത്രയും ധൈര്യത്തോടെ ഇരിക്കുകയാണ്. അപ്പൊ ഹിരണ്യകശിപു ചിന്തിക്കും, ഇവൻ വളർന്നു കഴിഞ്ഞാൽ നാളെ ഞാൻ ഈ ചെയ്തതൊക്കെ ആലോചിച്ച് അവൻ എന്നെ കൊല്ലാൻ വരും. ദേവന്മാര് പോലും എന്നെ ഭയക്കുന്നു, പക്ഷെ എന്റെ മകൻ ഒരു തരി പോലും എന്നെ ഭയമില്ല. എന്താണ് ഈ സംഭവിക്കുന്നത്? അങ്ങനെ ഹിരണ്യകശിപു ആകെ കൂടി തലവേദന എടുത്ത് എന്താണ് ബാക്കി ലോകം, ഈ ഈരേഴ് 14 ലോകങ്ങളും വിറയ്ക്കുകയാണ് ഹിരണ്യകശിപുവിന്റെ ആ ഒരു ഭരണം കാരണം. എന്നിട്ടും ഈ പട്ടിയുടെ വാലുപോലെ എന്തൊക്കെ ചെയ്തിട്ടും സ്വന്തം മകന് ഈ ഭക്തിയിൽ ഒരു മാറ്റവും ഇല്ല. ഇവൻ എവിടുന്നാണ് ഈ ശക്തിയെല്ലാം കിട്ടുന്നത്? ഈ ശക്തി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. അന്തമില്ലാതെ അവന് ശക്തി കിട്ടുന്നുണ്ട്. ഒരു പേടിയുമില്ല. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും അവന് ഒരു മാറ്റവും ഇല്ല. എന്താ ചെയ്യുക എന്ന് അറിയാതെ ഹിരണ്യകശിപു ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഭക്തന്മാർ അങ്ങനെയായിരിക്കണം. നമ്മളെ ആരൊക്കെ എന്തൊക്കെ ഉപദ്രവം ചെയ്താലും, നമ്മൾ ആരെങ്കിലും വളരെ ദോഷമായിട്ടുള്ള വാക്കു പറഞ്ഞാലും, നമ്മളെ കൊല്ലാൻ പോകുന്നു എന്നുള്ള അവസ്ഥ വന്നാലും നമ്മൾ ഒരിക്കലും ഭഗവാനെ സംശയിക്കരുത്. എന്തായിരിക്കണം നമ്മളുടെ ചിന്ത? ഞാൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ ജീവിതം മൊത്തം ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞു. എന്നെ ഏത് സാഹചര്യത്തിലും സംരക്ഷിക്കാൻ ഭഗവാൻ ഉണ്ടായിരിക്കും. അങ്ങേക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്യാം. അങ്ങേക്ക് എന്നെ കൊല്ലണോ? ഓക്കെ, എന്നെ കൊന്നോളൂ. അങ്ങേക്ക് എന്നെ ഇതുപോലെ സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തോളൂ. എല്ലാം അങ്ങയുടെ ആഗ്രഹമാണ്. അങ്ങ് വിചാരിക്കാതെ ഒരു ഇല പോലും അനങ്ങുകയില്ല. അങ്ങയുടെ ആഗ്രഹം എന്താണോ അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നല്ലാതെ മറ്റു ഒരു ലക്ഷ്യവും എനിക്കില്ല. അതാണ് ഒരു ഉത്തമ ഭക്തന്റെ ആ ഒരു ഭാവം. അത്രയും വലിയ ഭക്തരായിരിക്കണം. അതായത് ഈ പ്രഹ്ലാദന്റെ ആ ഒരു ഭക്തിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. ഏത് സാഹചര്യത്തിലും എന്നെ സംരക്ഷിക്കാൻ ഭഗവാൻ കൂടെ ഉണ്ട്. നമ്മൾ കംപ്ലീറ്റ് ഭഗവാനിൽ അടിയറവ് വെച്ചുള്ള ആ ഒരു ജീവിതത്തിലോട്ടാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. ഹിരണ്യകശിപു ഇതെല്ലാം ചിന്തിച്ചിട്ട് തല താഴ്ത്തി വെച്ച് ആകെ മൂകനായിട്ടിരിക്കും.
അപ്പോഴാണ് ഷണ്ഡനും അമർക്കയും വരും. അവര് വന്നിട്ട് പറയും, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? ഈ ലോകം മൊത്തവും അങ്ങയുടെ വെറും ഒരു എന്താണ് ഈ പിരികക്കൊടി ഉയർത്തുമ്പോൾ തന്നെ എല്ലാരും അങ്ങയുടെ അടിമയായിട്ട് വരികയാണ്. ഈ ത്രിലോകങ്ങൾ മൊത്തവും അങ്ങ് പിടിച്ചടക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് അങ്ങ് വിഷമിക്കുന്നത്? അപ്പൊ ഹിരണ്യകശിപു പറയും, എന്റെ മകൻ എന്റെ ശത്രുവിനെയാണ് ആരാധിക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും അവന് ഒരു മാറ്റവുമില്ല. ഞാൻ എന്തെല്ലാം ചെയ്തു. അപ്പൊ ഷണ്ഡയും അമർക്കയും പറയും, സാരമില്ല രാജാവേ, കാരണം അത് കുട്ടിയല്ലേ. കുട്ടികൾക്ക് കൊച്ചിലേ ഉള്ള ആഗ്രഹങ്ങളൊന്നും ആയിരിക്കില്ല വലുതാകുമ്പോ. നമുക്ക് തന്നെ അറിയാലേ, നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ കൊച്ചിലെ എനിക്ക് എന്താ സിനിമ നടനാകണം, അല്ലെങ്കിൽ എനിക്കൊരു സ്പോർട്സ് സ്റ്റാർ ആകണം, അങ്ങനെയൊക്കെ വലിയ വലിയ രീതിയിലൊക്കെ ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ നമ്മൾ ഇതൊക്കെ വലുതാകുമ്പോ മാറിക്കോളും എന്നുള്ള ചിന്ത നമ്മൾ അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കില്ല. അതേപോലെ കുട്ടിയല്ലേ, കുട്ടികള് വലുതാകുമ്പോ അവരുടെ ചിന്തകളും ആഗ്രഹങ്ങളും ഒക്കെ മാറിക്കോളും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീണ്ടും ഇവനെ കൊണ്ടുപോകാം. ഞങ്ങളുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യൻ, ആ ശുക്രാചാര്യന്റെ അടുത്ത് കൊണ്ടുപോകാം. അങ്ങ് കുട്ടിയെ വരുണന്റെ ആ ഒരു കയറ് കൊണ്ട് ഇവനെ കെട്ടിയിടാം. അപ്പൊ ഇവൻ ഓടിപ്പോകില്ലല്ലോ. ഒരിക്കലും മുറിക്കാൻ പറ്റാത്ത ഒരു കയറാണ് വരുണന്റെ ആ ഒരു കയർ. അപ്പൊ അങ്ങനെ അതിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അവൻ ഓടിപ്പോകില്ല. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ പഠിപ്പിക്കുന്നോ അതെല്ലാം അവൻ കേട്ടോളും. വിഷമിക്കണ്ട, സമയം കൊണ്ട് അവൻ മാറിക്കോളും. ഇനി ശുക്രാചാര്യൻ വന്നു കഴിയുമ്പോ ശുക്രാചാര്യന്റെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സെർവന്റ് ആയിട്ട് നമ്മൾക്ക് വിടാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. അപ്പൊ ഹിരണ്യകശിപു പറയും, ശരി എങ്കിൽ ശരി, അങ്ങനെങ്കിലും അവൻ മാറട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും കൊണ്ടുപോവുകയാണ്. അപ്പൊ വീണ്ടും പ്രഹ്ലാദനെ ഗുരുകുലത്തിലേക്ക് ഷണ്ഡയും അമർക്കയും കൊണ്ടുപോകുന്നു. ഇവിടെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? വീണ്ടും കൊണ്ടുപോയപ്പോ ആ അധ്യാപകര് അവരെന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? അവര് പ്രഹ്ലാദനെ പഠിപ്പിക്കുന്നത് മൊത്തവും ധർമ്മം, അർത്ഥം, കാമം, ഇത് മാത്രം. എങ്ങനെയാണ് ഭൗതികമായിട്ട് നമുക്ക് വളരുക, എങ്ങനെ ശത്രുക്കളെ കാണണം, മിത്രങ്ങളെ എങ്ങനെ കാണണം, എങ്ങനെ നമുക്ക് കൂടുതൽ സമ്പാദിക്കാം, എങ്ങനെ എക്കണോമിക് ഡെവലപ്മെന്റ് ചെയ്യാം, എങ്ങനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ആസ്വാദനം ചെയ്യാം, ഇതെല്ലാമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോ അധ്യാപകർ അവരുടെ വീട്ടുകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വീട്ടിലേക്ക് പോകുമ്പോ പ്രഹ്ലാദ് മഹാരാജാവ് അതേ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ അവനെ കളിക്കാൻ വിളിക്കും. അപ്പൊ ബ്രേക്ക് ടൈം ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കളിക്കുന്ന ആ ഒരു സമയം കിട്ടുകയല്ലേ, എപ്പോഴും പഠിത്തം. അപ്പൊ ഒരു കുറച്ച് ബ്രേക്ക് ടൈം കിട്ടുമ്പോ കുട്ടികൾ എന്താ ചെയ്യുന്ന, കളിക്കും. അപ്പൊ പ്രഹ്ലാദന്റെ അടുത്ത് അവിടെ ഉള്ള കുട്ടികളെല്ലാം കളിക്കാനായിട്ട് വിളിക്കുകയാണ്. പരമോന്നത പണ്ഡിതനായിരുന്ന പ്രഹ്ലാദ മഹാരാജാവ് വളരെ മധുരമായ ഭാഷയിൽ സുഹൃത്തുക്കളെ അഭിസംബോധന ചെയ്തു. പുഞ്ചിരിച്ചുകൊണ്ട് ഭൗതികമായ ജീവിത രീതിയുടെ ഉപയോഗശൂന്യതയെക്കുറിച്ച് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവരോട് വളരെ ദയയുള്ളവനായി അവൻ അവരെ ഇങ്ങനെ ഉപദേശിച്ചു. അപ്പോ ഇങ്ങനെ കുട്ടികൾ കളിക്കാൻ വിളിച്ചപ്പോ തന്റെ സുഹൃത്തുക്കളോടുള്ള ആ ഒരു ദയ തോന്നിയിട്ട്, നമ്മുടെ പണ്ഡിതനാണ് പ്രഹ്ലാദൻ അല്ലേ, നാരദ മഹർഷിയിൽ നിന്ന് അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നപ്പോൾ ആ ജ്ഞാനമെല്ലാം കിട്ടിയതാണ്. അപ്പൊ പ്രഹ്ലാദൻ തന്റെ കൂട്ടുകാരെ വളരെ മധുരമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് വിളിച്ചു, നല്ല പുഞ്ചിരിച്ചുകൊണ്ട് അവർക്ക് ഈ ഭൗതിക ജീവിതമല്ല നമ്മളുടെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞു കൊടുക്കാൻ, ഇതെല്ലാം വെറും യൂസ്ലെസ് കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്ന് അവരോട് കാരുണ്യം തോന്നി. അവരും ഇങ്ങനെ ഇതിൽ പെട്ടുപോകരുതെന്ന് ചിന്തിച്ച് അവരെ ഉപദേശിക്കാനായിട്ട് തുടങ്ങി. എന്റെ പ്രിയ രാജാവായ യുധിഷ്ഠിര, എല്ലാ കുട്ടികളും പ്രഹ്ലാദ മഹാരാജാവിനോട് വളരെ വാത്സല്യവും ബഹുമാനവും ഉള്ളവരായിരുന്നു. അവരുടെ ഇളം പ്രായം നിമിത്തം അവർ തങ്ങളുടെ ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങളാലും പ്രവർത്തികളായും മലിനമായിരുന്നില്ല. അവൻ ദ്വൈതതത്വത്തിലും ശാരീരിക സുഖത്തിലും ആഭിമുഖ്യം പുലർത്തി. അങ്ങനെ ആൺകുട്ടികൾ കളിപ്പാട്ടങ്ങൾ ഉപേക്ഷിച്ച് പ്രഹ്ലാദ രാജാവിനെ വളഞ്ഞു. അവന്റെ വാക്കുകൾ കേൾക്കാനിരുന്നു. അവരുടെ ഹൃദയവും കണ്ണും അവനിൽ ഉറപ്പിച്ചിരിക്കുമ്പോൾ അവൻ വളരെ ഗൗരവത്തോടെ അവനെ നോക്കി. പ്രഹ്ലാദ രാജാവ് ഒരു അസുര കുടുംബത്തിൽ ജനിച്ചെങ്കിലും ഒരു ഉന്നത ഭക്തനായിരുന്നു. അവൻ അവരുടെ ക്ഷേമം ആഗ്രഹിച്ചു. അങ്ങനെ അവൻ ഭൗതിക ജീവിതത്തിന്റെ നിരർത്ഥകതയെക്കുറിച്ച് അവരെ ഉപദേശിക്കാൻ തുടങ്ങി.
അപ്പൊ എങ്ങനെയായിരിക്കണം ഒരു പ്രീച്ചർ എന്ന് പ്രഹ്ലാദൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവരോട് അത്രയും സ്നേഹത്തോടു കൂടി അത്രയും മധുരമായിട്ട് ഇവരെ വിളിക്കും, പേരൊക്കെ വിളിച്ച് ഓരോരുത്തരെയും അവരുടെ വീട്ടിലെ അച്ഛന്റെ പേര് വെച്ച് സംബോധന ചെയ്തെല്ലാം അവരെ ഉപദേശിക്കാൻ വിളിച്ചു. അപ്പൊ കുട്ടികൾക്ക് അത് കേട്ട് അട്രാക്റ്റ് ആയി. അപ്പൊ കുട്ടികൾ കളിപ്പാട്ടങ്ങളെല്ലാം ഉപേക്ഷിച്ച് പ്രഹ്ലാദന്റെ വാക്കുകൾ കേൾക്കാനായിട്ട് എല്ലാ കുട്ടികളും പ്രഹ്ലാദന് ചുറ്റും ഇരിക്കാൻ തുടങ്ങി. വളരെ സീരിയസ് ആയിട്ട് ഗൗരവത്തോടു കൂടിയാണ് അവര് പ്രഹ്ലാദന്റെ അടുത്ത് ഇരുന്നത്. എന്താണ് പ്രഹ്ലാദൻ നമുക്കെല്ലാം നല്ലതിന് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത്? അസുര കുടുംബത്തിൽ ജനിച്ചതാണെങ്കിൽ പോലും ഉന്നത ഭക്തനായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ക്ഷേമം ആഗ്രഹിച്ചാണ് അവർക്ക് ഉപദേശിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഇവിടെ പ്രഹ്ലാദന് ചുറ്റും കുട്ടികൾ വന്നിരിക്കുകയാണ്. അസുര കുലത്തിലുള്ള കുട്ടികളാണ് എല്ലാരും. പ്രഹ്ലാദൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ ഇരിക്കുന്നു. അപ്പൊ പ്രഹ്ലാദൻ ആദ്യം പറയും, ശ്രീ പ്രഹ്ലാദോവാച കൗമാര ആചരേത് പ്രജ്ഞോ ധർമ്മൻ ഭാഗവതന്നിഹ ദുർലഭം മാനുഷം ജന്മം തഥഭിയധ്രുവം അർത്ഥഗതം. അപ്പൊ ഇവിടെ പ്രഹ്ലാദൻ പറയുന്നു കൗമാര ആചരേത് പ്രജ്ഞോ. അപ്പൊ നമ്മളുടെ കൗമാരം, ഈ നമ്മൾ ഒരു മനുഷ്യ ജന്മത്തില് 100 വയസ്സുണ്ടെന്ന് വെച്ചോ. ആ 100 വയസ്സില് പകുതി സമയം നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു ദിവസത്തില് പകുതിയില് ഒരു കുറെ സമയം നമ്മൾ എന്താ ചെയ്യുക? നമ്മളെ ഒരു ദിവസം എടുക്കുക. ആ ഒരു ദിവസത്തിൽ കുറെ സമയം നമ്മൾ എങ്ങനെ കളയുക? ഉറക്കത്തിൽ കൂടെ പോവുകയാണ്. അപ്പൊ പ്രഹ്ലാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്, 100 വയസ്സുണ്ടെങ്കിൽ പകുതി വയസ്സ് ഉറങ്ങി തീർക്കുന്നു. അപ്പം ബാക്കി എത്ര വർഷമേ ഉള്ളൂ? 50 വർഷം. 50 വർഷം ഉറങ്ങി, ബാക്കി 50 വർഷമുണ്ട്. ഈ ബാക്കിയുള്ള 50 വർഷത്തിൽ 10 വർഷം നമ്മൾ കുട്ടിക്കാലം, ചൈൽഡ്ഹുഡ്, കുട്ടികളായിട്ട് വരുന്നു. അപ്പൊ കുട്ടികളുടെ മനസ്സ് എങ്ങനെയാണ്? അവർക്ക് ജീവിത ലക്ഷ്യം ഇതാണെന്നോ എന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. കാരണം അവര് ഭയങ്കര ഇന്നസെന്റ് ആണല്ലേ കുട്ടികൾ. അവര് ആ കളിയിലും ഇതിലും എല്ലാം ലയിച്ചിരിക്കും. അവർക്ക് മനസ്സിലാവില്ല അവരുടെ ജീവിത ലക്ഷ്യം എന്താണെന്നൊന്നും. പിന്നെ ഉള്ള 10 വർഷം എന്ന് പറഞ്ഞാൽ ഈ കൗമാര പ്രായമൊക്കെ ആവുമ്പോഴേക്കും ഗെയിംസ് കളിക്കാനും, അതുപോലെ ചെസ്, ഫുട്ബോൾ, അങ്ങനെയൊക്കെ ആ കളിയിലോട്ടായിരിക്കും അവരുടെ ചിന്ത പോകുന്നത്. പിന്നെ അവസാനത്തെ 20 വർഷം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്. വാർദ്ധക്യത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ പ്രവർത്തനം ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. നമ്മളുടെ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പോലും നമ്മളെ ശരീരം ചെയ്യാൻ അനുവദിക്കുന്നില്ല. പിന്നെ 10 വർഷം, പിന്നെയുള്ള 10 വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, പക്ഷെ അപ്പോഴെല്ലാം നമ്മളുടെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ സമയമില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഭക്തിയൊക്കെ നോക്കുക അല്ലെ? അപ്പൊ അത്രയും സമയം ആ ഉള്ള 10 വർഷം നമ്മൾ നമ്മളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പണത്തിന് പുറകെ പോവുകയാണ്. പണമാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്തയിൽ ആർത്തി മൂത്ത് നമ്മൾ ജീവിക്കുകയാണ്. എല്ലാരെയും പറ്റിച്ചും വഞ്ചിച്ചും കടം ചോദിച്ചും ചിലർ മറ്റുള്ളവരെ കൊന്നും പണം സമ്പാദിക്കുകയാണ്. അവരവരുടെ ആ ബന്ധങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ്? പല പാർട്ടികൾ നടത്തുന്നു, സോഷ്യൽ ഗ്യാതറിംഗ് ഒക്കെ ചെയ്യുന്നു, ഫ്രണ്ട്സുമായിട്ട് കുറെ ചെലവഴിക്കുന്നു. അങ്ങനെ ഈ ഭൗതികമായിട്ടുള്ള ആ ഒരു കുടുംബ ജീവിതത്തിൽ മുങ്ങി അതുമാത്രമാണ് നമ്മളുടെ ലക്ഷ്യം എന്ന ചിന്തയിൽ ജീവിക്കുന്നു. എല്ലാവരും ഭഗവാനെ മറന്ന് ജീവിക്കുകയാണ്. എവിടെയാണ് ഈ ഇത്രയും സമയത്ത് എവിടെയാണ് ഭഗവാനെ നമ്മൾ ചിന്തിക്കാൻ സാധിക്കുന്നത്? അതെല്ലാരും, ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു സിൽക്ക് വേം എന്ന് പറയും. സിൽക്ക് വേമിന്റെ മലയാളത്തിൽ എന്താ നമ്മൾ പറയാ? പട്ടുനൂൽ പുഴുവിന്റെ, അതെ, ഹരേ കൃഷ്ണ. പട്ടുനൂൽ പുഴുവിന്റെ ആ ഒരു അവസ്ഥയിലാണ്. അതിങ്ങനെ നൂലിങ്ങനെ നെയ്ത് അവസാനം അതിൽ തന്നെ കുരുങ്ങി അത് അതിന്റെ ജീവിതം അവസാനിക്കുകയാണ്. അപ്പൊ അതേപോലെ നമ്മൾ ഈ ഭൗതികതയിലെല്ലാം ഇങ്ങനെ സമ്പാദിച്ച് ഭഗവാനെ ചിന്തിക്കുന്നേ ഇല്ല. നമ്മുടെ ജീവിതം അങ്ങനെ അങ്ങ് അവസാനിക്കുകയാണ്, ഇതിലങ്ങ് ബന്ധിക്കപ്പെടുകയാണ്. നമ്മളൊക്കെ എത്ര വിഷമങ്ങൾ ജീവിതത്തിൽ വന്നാലും എന്താണ്, നമ്മൾ പഠിക്കില്ല. നമ്മൾ എന്നിട്ടും ഇതിലൊന്നും ആ ഒരു ആസക്തനായി ഇരിക്കുകയാണ്. അനാസക്തി നമുക്ക് വരുന്നില്ല. നമുക്കറിയാം സുഖവും സന്തോഷവും നിറഞ്ഞതാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷം വരുന്നല്ലോ.
ഇല്ല ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് തുള്ളി തുള്ളിയായിട്ട് തേൻ വീഴുന്ന ആ ഒരു സന്തോഷം മാത്രം ആഗ്രഹിച്ചിരിക്കുകയാണ്. ചുറ്റിനും അപകടമാണെങ്കിൽ പോലും നമ്മൾ എന്നിട്ടും അതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യമരാജൻ നമ്മളുടെ എന്താണ് പണിഷ്മെന്റ് ചെയ്യാൻ വരും. നമുക്ക് ഇത് അവസാനം പ്രശ്നമാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു സിഗരറ്റ് പാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് സ്മോക്കിംഗ് ഈസ് ഇൻജൂറിയസ് ടു ഹെൽത്ത് എന്ന്. അതിനകത്ത് പടം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ക്യാൻസർ വരും, എല്ലാം ഉണ്ട്. എന്നിട്ടും ആൾക്കാർ എന്താ ചെയ്യുന്നത്? ആ ഒരു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി, ആ ഒരു ചെറിയ സമയത്തുള്ള ആ ഒരു സുഖത്തിന് വേണ്ടി അവർ വീണ്ടും അത് ചെയ്യാണ്. അപ്പൊ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ആ തെറ്റിലേക്ക് ചെയ്യുകയാണ്, അപകടത്തിലേക്ക് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചെറിയ സമയത്തുള്ള ആ സന്തോഷത്തിന് വേണ്ടി. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ചിന്തിക്കാതെ എങ്ങനെ ജീവിക്കുക? മനുഷ്യരൂപത്തിലുള്ള ജീവിതം ഒരാൾക്ക് ദൈവത്തിലേക്ക് മടങ്ങാനുള്ള അവസരം നൽകുകയാണ്. അതിനാൽ ഓരോ ജീവജാലവും, പ്രത്യേകിച്ച് മനുഷ്യരൂപത്തിലുള്ള ഭഗവാൻ വിഷ്ണുവിന്റെ പാദങ്ങൾക്കുള്ള ഭക്തി നിർഭവമായ സേവനത്തിൽ ഏർപ്പെടണം. പരമപുരുഷനായ വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനും ആത്മാവിന്റെ യജമാനനും മറ്റെല്ലാ ജീവജാലങ്ങൾക്ക് അഭ്യുതകാംക്ഷിയുമായതിനാൽ ഈ ഭക്തി നിർഭയമായ സേവനം സ്വാഭാവികമാണ്. ഈ ഒരു ജന്മം മനുഷ്യനായിട്ട് കിട്ടുന്നത് തന്നെ എത്ര അപൂർവമാണല്ലേ. 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം മാത്രമേ നമുക്ക് മനുഷ്യനായിട്ട് വരുന്നുള്ളൂ. ആ ഒരു മനുഷ്യ ജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ അതും നമ്മൾ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ ദൈവത്തിലേക്ക് മടങ്ങാനുള്ള അവസരമാണ് ഈ ജന്മം, ഈ മനുഷ്യ ജന്മം തരുന്നത്. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും ആ ഭഗവാനിൽ ഭക്തി സേവനത്തിൽ ഏർപ്പെടണം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനും ആത്മാവിന്റെ യജമാനനുമാണ്. നമ്മളുടെ എല്ലാവരെയും ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ഭഗവാൻ. നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഇരിക്കുകയാണ് ആ ഭഗവാൻ. എല്ലാവരുടെയും അഭ്യുദയകാംക്ഷിയാണ് അങ്ങനെയുള്ള ഭഗവാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെയുള്ളവനാണെന്ന് പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാന് നമ്മളുടെ സുപ്രീം കൺട്രോളറാണ്, നമ്മളുടെ പരമാത്മാവാണ്. ഭഗവാൻ നമുക്ക് എല്ലാവർക്കും വളരെ ദയാലുവാണ്. അദ്ദേഹം എല്ലാം നമ്മളെ എപ്പോഴും നമ്മളുടെ നല്ലത് മാത്രമേ ഭഗവാൻ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച് പ്രഹ്ലാദൻ പറയുന്നു. സാമ്പത്തിക വികസനത്തിലൂടെ കേവലം ഇന്ദ്രിയ സംതൃപ്തിയോ ഭൗതിക സന്തോഷത്തിനോ വേണ്ടിയുള്ള ശ്രമങ്ങൾ നേടേണ്ടതില്ല. കാരണം അവ യഥാർത്ഥ ലാഭമില്ലാതെ സമയവും ഊർജവും നഷ്ടപ്പെടുത്തുന്നു. ഒരാളുടെ പ്രയത്നങ്ങൾ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നതെങ്കിൽ ഒരാൾക്ക് തീർച്ചയായും ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്മീയ വേദി കൈവരിക്കാൻ കഴിയും. സാമ്പത്തിക വികസനത്തിൽ സ്വയം ഇടപഴകുന്നതിൽ നിന്ന് അത്തരമൊരു നേട്ടമില്ല. അപ്പൊ സാമ്പത്തികമായിട്ട് ഉയരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം ശരിക്കും നമ്മളുടെ എനർജിക്ക് വേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ലാഭവും നമുക്ക് അവസാനം കിട്ടുന്നില്ല. നമ്മളുടെ സമയവും നമ്മളുടെ ഊർജവും എല്ലാം നഷ്ടപ്പെടുത്തുന്നേ ഉള്ളൂ. നമ്മളുടെ പ്രയത്നങ്ങൾ നമ്മൾ അത് എന്തിനു ചെയ്യണം? കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കണം. എന്നാലേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൽ എത്താൻ സാധിക്കൂ. അങ്ങനെ തീർച്ചയായിട്ടും നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ ആ ഒരു വേദിയിൽ എത്താൻ സാധിക്കും. പക്ഷെ സാമ്പത്തികമായിട്ട് വികസിക്കാൻ വേണ്ടി ഇടപഴകുകയാണെങ്കിലോ നമുക്ക് ഒരു നേട്ടവുമില്ല. കുറച്ചു നാളത്തേക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ സുഖത്തിന് വേണ്ടി ആ സമ്പാദ്യം ഉപയോഗിക്കാമെന്നല്ലാതെ ഇതെല്ലാം നശിക്കും. നമ്മളും നശിക്കുന്നു, നമ്മളുടെ ശരീരം നശിക്കുന്നു, വീണ്ടും നമ്മൾ വേറൊരു ശരീരത്തിൽ കയറുന്നു, വീണ്ടും അവിടെ ഇന്ദ്രിയ സുഖം നേടുകയാണ്. അതുകൊണ്ട് ഇത് വെറും വേസ്റ്റ് ആണ് ചെയ്യുന്നത്. അതിനാൽ ഭൗതിക അസ്തിത്വത്തിൽ ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ പൂർണ്ണമായി കഴിവുള്ള ഒരു വ്യക്തി ശരീരം ദൃഢവും ശക്തവും ക്ഷയിച്ചുകൊണ്ട് ലജ്ജിക്കാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന ലക്ഷ്യം നേടാൻ ശ്രമിക്കണം. അപ്പൊ എപ്പോഴാണ് നമ്മൾ ആ ലക്ഷ്യം നേടാൻ ശ്രമിക്കേണ്ടത്? നമ്മളുടെ ശരീരം വീക്കായി ഇരിക്കുമ്പോഴാണോ? അല്ല, നമ്മളുടെ ശരീരം ദൃഢമായി ഇരിക്കുമ്പോൾ, ശക്തമായി ഇരിക്കുമ്പോൾ, ക്ഷയിക്കാതിരിക്കുമ്പോൾ, അപ്പോൾ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ആ ജീവിതത്തിന്റെ ലക്ഷ്യം നേടാൻ ശ്രമിക്കണം. എന്നാലേ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ആ ഒരു ശക്തി നമുക്ക് ലഭിക്കൂ. നമ്മൾ ഇപ്പൊ ഏകാദശി ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അസുഖമൊക്കെ വന്നു കഴിഞ്ഞാലോ ചിലപ്പോൾ നമുക്ക് ഷുഗർ കാണും, BP കാണും. അപ്പോ ചിലപ്പോ നമ്മുടെ ശരീരം അതിന് അനുവദിക്കില്ല. അപ്പൊ ഭക്തിയുത സേവനം നമുക്ക് നമ്മുടെ ശരീരം ക്ഷയിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ചെയ്യാൻ പ്രയാസമാണ്. അതിനാൽ നമ്മളുടെ ശരീരം ദൃഢമായിരിക്കുമ്പോഴും ശക്തമായിരിക്കുമ്പോഴും നമ്മൾ ആ ഒരു സേവനം നമ്മൾ ഭഗവാനിൽ ചെയ്യുക. പ്രഹ്ലാദ് മഹാരാജാൻ തുടർന്നു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്റെ വാക്കുകളിൽ നിങ്ങളുടെ വിശ്വാസം അർപ്പിക്കാൻ കഴിയുമെങ്കിൽ ആ വിശ്വാസത്താൽ നിങ്ങൾക്കും അതീന്ദ്രിയമായ അറിവ് മനസ്സിലാക്കാൻ കഴിയും. എന്നെ പോലെ നിങ്ങൾ ചെറിയ കുട്ടികളാണെങ്കിലും അതുപോലെ ഒരു സ്ത്രീക്ക് അതീന്ദ്രിയമായ അറിവ് മനസ്സിലാക്കാനും ആത്മാവ് എന്താണെന്നും പദാർത്ഥം എന്താണെന്നും അറിയാൻ സാധിക്കും.
അപ്പൊ നിങ്ങൾ എല്ലാരും കുട്ടികളാണ്. ഞാൻ പറയുന്ന വാക്കുകൾ വിശ്വസിച്ചാൽ മതി. നിങ്ങൾക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ചെറിയ കുട്ടികളാണെങ്കിൽ പോലും ഒരു സ്ത്രീകൾക്ക് പോലും ആ അതീന്ദ്രിയമായ അറിവ് മനസ്സിലാക്കാൻ ആത്മാവ് എന്താണെന്നും പദാർത്ഥം എന്താണെന്നും നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ആ മാറ്ററും സ്പിരിറ്റും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ നിങ്ങൾ എന്റെ വാക്ക് വിശ്വസിച്ചാൽ മാത്രം മതി. ആ ഭഗവാൻ ഭക്തന്മാരുടെ വാക്കുകൾ വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ആത്മജ്ഞാനം ലഭിക്കാൻ സാധിക്കും. അതിനാൽ അസുരന്മാരിൽ ജനിച്ച എന്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, ഭൗതികമായ അറിവിന് അതീതനായ പരമേശ്വരനെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ ദയവായി പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു? പരമേശ്വരനെ തൃപ്തിപ്പെടുത്തുക. ഭൗതികമായിട്ടുള്ള അറിവല്ല, അതിനും അതീതമായ പരമേശ്വരനെ തൃപ്തിപ്പെടുത്തുക. ആ പ്രവൃത്തിയിൽ ഏർപ്പെടുക. നിങ്ങൾക്ക് പൈശാചിക സ്വഭാവം ഉപേക്ഷിച്ച് ശത്രുതയോ ദ്വന്ദ്വമോ ഇല്ലാതെ പ്രവർത്തിക്കുക. അപ്പൊ ഷണ്ടേ അമർക്കെ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്? നമ്മളുടെ ശത്രുക്കളാണ്, വൈഷ്ണവരെല്ലാം നമ്മൾ ശത്രുക്കളാണ്, അവര് ചെയ്യുന്നതൊന്നും ശരിയല്ല, അത് ചെയ്യരുത്. അപ്പൊ അവിടെ ശത്രു മിത്രം എന്നുള്ള വേർതിരിവാണ്. അപ്പൊ അത് ആസുര ഭാവത്തിലുള്ളവരാണ്, പൈശാചികമായിട്ടുള്ള സ്വഭാവം ഉള്ളവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ അതെല്ലാം ഉപേക്ഷിക്കൂ. ശത്രുവോ ദ്വന്ദ്വമോ ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കുക. എല്ലാ ജീവജാലങ്ങളെയും ഭക്തി നിർഭവമായ സേവനത്തിൽ പ്രബുദ്ധരാക്കിക്കൊണ്ട് കരുണ കാണിക്കുക. അങ്ങനെ അവരുടെ അഭ്യുദയകാംക്ഷിയായി മാറുക. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ആരെയും വേർതിരിച്ച് കാണില്ല. നമ്മളടുത്ത് എത്ര അസഭ്യം പറയുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയും ഭഗവാന്റെ അംശമാണ്. ആ വ്യക്തിയുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ആ പരമാത്മാവ് പറഞ്ഞത് ഒരു സമ്മതം മൊഴിയുണ്ടല്ലേ ആ വ്യക്തിക്ക് ഞങ്ങളോട് പറയാൻ തോന്നിയത്. അവിടെയും നമ്മൾ ഭഗവാനെ കാണണം, വേർതിരിച്ച് കാണരുത്. അവർക്ക് ആ ഒരു അറിവില്ലായ്മ കൊണ്ട് പറയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ആ ഭക്തി നിർഭയമായ സേവനത്തിൽ പ്രബുദ്ധരായിക്കൊണ്ട് കരുണ കാണിക്കുക. എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാവരുടെയും അഭ്യുദയകാംക്ഷിയായിട്ട് മാറുക. പ്രഹ്ലാദ് മഹാരാജാവ് തുടർന്നു. സദാ ഭക്തി നിർഭയമായ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹാനായ സന്യാസി നാരദ മുനിയിൽ നിന്നാണ് എനിക്ക് ഈ അറിവ് ലഭിച്ചത്. ഭാഗവത ധർമ്മം എന്ന് വിളിക്കപ്പെടുന്ന ഈ അറിവ് പൂർണ്ണമായും ശാസ്ത്രീയമാണ്. ഇത് യുക്തിയിലും തത്വചിന്തയിലും അടിസ്ഥാനമാക്കിയുള്ളതും എല്ലാ ഭൗതിക മലിനീകരണത്തിൽ നിന്നും മുക്തിയുമാണ്. അപ്പോ പ്രഹ്ലാദൻ തന്നെ പറയുകയാണ്, ഈ ജ്ഞാനമെല്ലാം എനിക്ക് കിട്ടിയത്, ഞാൻ ഇതെല്ലാം പഠിച്ചത് എന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷിയിൽ നിന്നാണ്. അപ്പൊ ഇതാണ് അധ്യായം 6 ശ്രീമദ് ഭാഗവതത്തിലെ 7ാമത്തെ സ്കന്ധത്തിലെ അധ്യായം 6ലാണ് പ്രഹ്ലാദൻ തന്റെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അധ്യായം 6ന്റെ അവസാനം പറയുന്ന ശ്ലോകമാണ്, ഇതെല്ലാം ഞാൻ എന്റെ നാരദ മഹർഷിയിൽ നിന്നാണ് ഇതെല്ലാം പഠിച്ചത് എന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോ കുട്ടികൾ ചോദിക്കും, നാരദ മഹർഷിയോ? നമ്മളെല്ലാരും ഒന്നിച്ചല്ലേ പഠിക്കുന്നത്? ഞങ്ങളും പഠിക്കുന്നു, നീ ഞങ്ങളെ കൂടെ പഠിക്കുന്നു, ഷണ്ടേ അമർക്കിയല്ലേ നമ്മളുടെ ഗുരു. അപ്പൊ എപ്പോഴാണ് നാരദ മഹർഷി നിനക്ക് ഈ ജ്ഞാനമെല്ലാം പറഞ്ഞു തന്നത് എന്ന് ചോദിക്കും. അപ്പൊ 7ാമത്തെ അധ്യായത്തില് ശ്രീമദ് ഭാഗവതത്തില് 7ാം സ്കന്ധത്തിലെ 7ാം അധ്യായത്തിലാണ് പ്രഹ്ലാദൻ പറയുന്നത് എങ്ങനെയാണ് തനിക്ക് ജ്ഞാനം ലഭിച്ചത്. തന്റെ അമ്മ കയാതു, തന്റെ അച്ഛൻ തപസ് ചെയ്യാൻ പോയപ്പോ ദേവന്മാര് വരുന്നതും കയാതുവിനെ കൊണ്ടുപോകാൻ നോക്കുന്നതും പിന്നെ നാരദ മഹർഷി ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതും നാരദ മഹർഷി ഇതെല്ലാം പറഞ്ഞു തരുന്നതും, അങ്ങനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് താൻ ഇതെല്ലാം അറിഞ്ഞത് എന്ന് പ്രഹ്ലാദൻ പറയുന്നു. അതിനാൽ അസുരന്മാരിൽ ജനിച്ച എന്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, ഭൗതികമായ അറിവിന് അതീതനായ പരമേശ്വരനെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ ദയവായി പ്രവർത്തിക്കുക. നിങ്ങളുടെ പൈശാചിക സ്വഭാവം ഉപേക്ഷിച്ച്, ഇത് നമ്മൾ പറഞ്ഞല്ലോ, ജീവിതത്തിന്റെ യഥാർത്ഥ പ്രശ്നം ജനന മരണങ്ങളുടെ ആവർത്തനമാണ്. അതൊരു ചക്രം ആവർത്തിച്ച് മുകളിലേക്ക് താഴേക്കും ഉരുളുന്നത് പോലെ. എന്നിരുന്നാലും പരമപുരുഷനായ ഭഗവാനെ ബന്ധപ്പെടുമ്പോൾ ഈ ചക്രം പൂർണ്ണമായും നിലയ്ക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭക്തി സേവനത്തിലെ നിരന്തരമായ ഏർപ്പെടലിൽ നിന്ന് സാക്ഷാത്കരിച്ച അതീന്ദ്രിയ ആനന്ദ ഒരാൾ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് പൂർണ്ണമായി മോചിതനാകും. എല്ലാ പണ്ഡിതന്മാർക്കും ഇതറിയാം. അതിനാൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അസുരപുത്രന്മാരെ, ഉടൻ തന്നെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവിനെ ധ്യാനിക്കാനും ആരാധിക്കാനും തുടങ്ങുക. അപ്പൊ പ്രഹ്ലാദൻ തന്റെ അമ്മയുടെ കാര്യം എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഹ്ലാദൻ പറയുന്നു, ഇനി എപ്പോഴും നിങ്ങൾ എല്ലാവരും ആ ഒരു ഭക്തിയുത സേവനത്തിൽ, നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്, ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും, ഒരു ചക്രം പോലെയാണ്, മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ഉരുണ്ടു പോകുന്ന പോലെയാണ്. അപ്പൊ ആ ഒരു ചക്രത്തിൽ ജനിച്ചു മരിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് എപ്പോഴാ നിൽക്കുക?
പരമപുരുഷനായ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, ആ ഭഗവാനുമായിട്ട് നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ ആ ചക്രം പിന്നെ കറങ്ങില്ല, അവിടെ നിൽക്കും. അതായത് ജനന ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ ഭക്തിയുതമായ സേവനം നമ്മൾ ചെയ്യുക. അതിൽ നിരന്തരമായി ഭക്തിയുത സേവനം ചെയ്താണ് നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെടുന്നത്. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് അതീന്ദ്രിയമായ ആനന്ദം നമുക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് പൂർണ്ണമായി മോചിതനാകാം എന്ന് അസുരന്മാരടുത്ത് പറയുന്നു. അപ്പോ ഈ ഭഗവാൻ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് ഹൃദയത്തിൽ ഇരിക്കുകയാണ്. ആ ഭഗവാൻ എങ്ങനെയുള്ളവനാണ്? നമ്മളുടെ എല്ലാവരുടെയും അഭ്യുദയകാംക്ഷിയാണ്, നമ്മളുടെ എല്ലാവരുടെയും സുഹൃത്താണ്. ഈ ഭഗവാനെ സേവിക്കുന്നതില് ഒരു ഒരു പ്രയാസവുമില്ല എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ ഭഗവാനെ സേവിക്കും? ആ ഭഗവാനെ സേവിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് പ്രഹ്ലാദൻ പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാരൊന്നും ഈ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ് എല്ലാരും ഈ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകിൽ പോകുന്നത് എന്ന് പ്രഹ്ലാദൻ ചോദിക്കുന്നു. ഭഗവാനെ സേവിക്കുന്നതിന് അത്ര പ്രയാസമുള്ള ഒന്നുമല്ല. ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. നമ്മളുടെ ഹൃദയത്തിൽ നമ്മളുടെ എത്ര ജന്മം പോയാലും നമ്മളുടെ കൂടെ ഒരു അച്ഛൻ കുട്ടി പോകുമ്പോ എവിടെയും പോയാലും കൈപിടിച്ചു പോകുന്ന പോലെ ഭഗവാൻ നമ്മൾ ഏത് ശരീരത്തിൽ കയറിയാലും, ഒരു പട്ടിയുടെ ആയാലും പൂച്ചയുടെ ആയാലും മനുഷ്യനായാൽ മനുഷ്യനോ അതിലെ താഴെയുള്ള ജീവജാലങ്ങളിൽ പോയാലും നമ്മുടെ ആത്മാവിന്റെ കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് വരികയാണ്. അപ്പൊ അഭ്യുദയകാംക്ഷിയാണ്. നമ്മളെ എല്ലാരെയും തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ്. അങ്ങനെയുള്ള ഭഗവാനെ സേവിക്കുന്നതിൽ ഒരു പ്രയാസവുമില്ല. നാരദ മുനി തുടർന്നു. എല്ലാ രാക്ഷസപുത്രന്മാരും പ്രഹ്ലാദ മഹാരാജാവിന്റെ അതീന്ദ്രിയ നിർദ്ദേശങ്ങളെ വിലമതിക്കുകയും വളരെ ഗൗരവമായി എടുക്കുകയും ചെയ്തു. അവരുടെ ഗുരുക്കന്മാരായ ശണ്ഡയും അമർക്കയും നൽകിയ ഭൗതിക നിർദ്ദേശങ്ങൾ അവർ നിരസിച്ചു. അപ്പൊ കുട്ടികൾ ഇത് കേട്ടപ്പോൾ, ഈ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശണ്ഡയും അമർക്കയും പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ കൂടുതൽ ഇൻവോൾവ് ഒന്നും ആയിട്ടില്ല, കൊച്ചു കുട്ടികളല്ലേ. അപ്പം പ്രഹ്ലാദൻ പറഞ്ഞ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോൾ അവർ ശരിക്കും അതെല്ലാം സ്വീകരിച്ചു. എന്നിട്ട് ഗുരുക്കന്മാര് പറഞ്ഞതെല്ലാം അവർ ഉപേക്ഷിച്ചു. അങ്ങനെ ഭക്തിയുത സേവനം പ്രഹ്ലാദൻ പറയുകയാണ്. ഇനി ശണ്ഡയും അമർക്കയും എന്താണ് ചെയ്യുന്നത്? ഇത് കണ്ടിട്ട് ആകെ കൂടി പ്രശ്നമാണ്. പ്രഹ്ലാദൻ തന്റെ ബാക്കിയുള്ള കുട്ടികളെ പോലും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരികയാണ്. പ്രഹ്ലാദനുമായിട്ടുള്ള ആ ഒരു സഹവാസം കാരണം മറ്റു കുട്ടികളും ഇതിലേക്ക് മാറുന്നു. ഇത് വളരെ അപകടം പിടിച്ച ഒരു സാഹചര്യമാണ്. ഉടൻ തന്നെ അവര് നേരെ ചെന്ന് ഹിരണ്യകശിപുവിന്റെ അടുത്ത് ഇത് അറിയിക്കുകയാണ്. അപ്പൊ ഹിരണ്യകശിപു ഇത് അറിഞ്ഞപ്പോൾ വളരെ ഭയങ്കര ദേഷ്യം വന്ന ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ തന്നെ എന്റെ മകനെ കൊല്ലും എന്ന് തീരുമാനിക്കുന്നു. അത്രയും ക്രൂരനാണല്ലേ, അത്രയും ഇൻസൾട്ട് ആയിപ്പോയി ഹിരണ്യകശിപുവിന്. കാരണം എന്തൊക്കെ ചെയ്തിട്ടും അവന് മാറ്റമില്ല, കൂടാതെ മറ്റു കുട്ടികളെ കൂടെ ഇതിലോട്ട് കൊണ്ടുപോവുകയാണ്. അവന്റെ ഇന്ദ്രിയങ്ങൾ അത്രയും നിയന്ത്രണത്തിലാണ് അങ്ങനെയുള്ള ആ ഒരു കുട്ടി. അപ്പൊ പ്രഹ്ലാദൻ അത്രയും ശാന്തനായിട്ട് തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഹിരണ്യകശിപുവിന്റെ മുമ്പിൽ തൊഴുകൈകളോടെ നിൽക്കുകയാണ്. ആ പ്രഹ്ലാദന്റെ ആ ഒരു പ്രായവും ആ ഒരു സ്വഭാവവും കണ്ട നമുക്ക് ആർക്കും ഒന്നും പറയാൻ തോന്നില്ല. അതുപോലെ അത്രയും വിനീതനായിട്ട് വന്ന് നിൽക്കുകയാണ് പ്രഹ്ലാദൻ. എന്നിട്ടും ഹിരണ്യകശിപു തന്റെ ആ കഠിനമായ വാക്കുകൾ പറയുകയാണ്. ബുദ്ധിയില്ലാത്ത നീ എന്റെ ഈ ഇത്രയും താഴ്ന്ന ഈ ജന്മമാണല്ലോ എടുത്തത്, എന്റെ മകനായിട്ട് പോലും നീ എന്റെ എല്ലാ ശക്തികളെയും നിരസിച്ചിരിക്കുകയാണ്. അത്രയും വലിയ മൂഢനാണ് നീ തന്നെ യമരാജന്റെ ലോട്ട് പോകാനുള്ള വഴി തുറക്കുകയാണ്. നിന്നെ ഞാൻ തന്നെ യമരാജന്റെ അടുത്ത് കൊണ്ടുപോകും എന്ന് ഹിരണ്യകശിപു പറയും. അങ്ങനെ എല്ലാ 3 ലോകങ്ങളും ത്രിലോകങ്ങളെല്ലാം വിറച്ചുകൊണ്ടിരുന്നതാണ് ഹിരണ്യകശിപുവിന്റെ ആ ഒരു ഭരണം കാരണം അല്ലേ. അപ്പൊ അത്രയും ശക്തിശാലിയായിട്ടുള്ള ഹിരണ്യകശിപു പറയുന്നു, ആരുടെ ശക്തി കൊണ്ടാണ് നിനക്ക് ഈ ഭയമില്ലായ്മ നിനക്ക് കിട്ടിയത്? എങ്ങനെയാണ് നിനക്ക് ഈ ത്രിലോകങ്ങൾ മുഴുവൻ ഭരിച്ച് ത്രിലോകങ്ങൾ മുഴുവൻ വിറപ്പിക്കാൻ പറ്റുന്ന എന്റെ ശക്തിയെ മറികടക്കാൻ നിനക്ക് എവിടെ നിന്നാണ് നിനക്ക് ഈ ശക്തി കിട്ടിയത്? ഈ ഭയമില്ലായ്മ നിനക്ക് എവിടുന്ന് കിട്ടി എന്ന് ഹിരണ്യകശിപു ചോദിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, നിങ്ങൾ ചോദിക്കുന്ന എന്റെ ശക്തിയുടെ ഉറവിടം
നിങ്ങളുടേതേയും കൂടിയാണ്. തീർച്ചയായും എല്ലാത്തര ശക്തികളുടെയും യഥാർത്ഥ ഉറവിടം ഒന്നാണ്. അവൻ നിന്റെയോ എന്റെയോ മാത്രമല്ല, എല്ലാവരുടെയും ഏക ശക്തിയാണ്. അവനില്ലാതെ ആർക്കും ഒരു ശക്തിയും ലഭിക്കില്ല. ചലിക്കുന്നവരായാലും ചലിക്കുന്നില്ലെങ്കിലും, ശ്രേഷ്ഠരായാലും താഴ്ന്നവരായാലും ഭഗവാൻ ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് പരമപുരുഷന്റെ ശക്തിയാണ്. അപ്പൊ പ്രഹ്ലാദൻ പറയുന്നു, അങ്ങേക്ക് എവിടുന്നാണോ ശക്തി കിട്ടിയത് ആ ഉറവിടത്തിൽ നിന്ന് തന്നെയാണ് എനിക്കും ഈ ശക്തി കിട്ടിയത്. അത് ആ ഉറവിടം എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. അത് എനിക്കും അല്ലെ അച്ഛനോ മാത്രമല്ല, എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും. ആ ശക്തി ഇല്ലാതെ, ആ ഭഗവാൻ ഇല്ലാതെ ആർക്കും ഒന്നും കിട്ടില്ല. ആ ശക്തി തരുന്ന ഉറവിടമില്ലാതെ ആർക്കും ഒരു ശക്തിയും ഉണ്ടാവില്ല. ആർക്കും ഒന്ന് അനങ്ങാൻ പോലും സാധിക്കില്ല. ചലിക്കുന്നതും ചലിക്കാതിരിക്കുന്നതും എല്ലാത്തിനും ആ ശക്തി കൊടുക്കുന്നത് ആരാണ്? ആ ഭഗവാൻ തന്നെയാണ്. ആ പരമപുരുഷനാണ്. ബ്രഹ്മാവിനെ പോലും നിയന്ത്രിക്കുന്നത് ആ പരമപുരുഷനാണ് എന്ന് പ്രഹ്ലാദൻ പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് തുടർന്നു, എന്റെ പ്രിയപ്പെട്ട പിതാവേ, ദയവായി ഈ പൈശാചിക മനോഭാവം ഉപേക്ഷിക്കൂ. നിങ്ങളുടെ ഹൃദയത്തിൽ ശത്രുക്കളും സുഹൃത്തുക്കളും തമ്മിൽ വിവേചനം കാണിക്കരുത്. നിങ്ങളുടെ മനസ്സ് എല്ലാവരോടും സമന്വയിപ്പിക്കുക. അനിയന്ത്രിതവും വഴിപിഴച്ചതുമായ മനസ്സൊഴികെ ഈ ലോകത്തിനുള്ളിൽ ശത്രുക്കളില്ല. സമത്വത്തിന്റെ വേദിയിൽ എല്ലാവരെയും കാണുമ്പോൾ ഒരാൾ ഭഗവാനെ പൂർണ്ണമായി ആരാധിക്കുന്ന അവസ്ഥയിലെത്തുന്നു. അപ്പൊ ആരെയും ശത്രു മിത്രമെന്ന് കാണാതിരിക്കൂ. അങ്ങയുടെ ഉള്ളിലുള്ള ഒരേ ഒരു ശത്രുവുള്ളൂ. ആരാണത്? മനസ്സ്. ഈ മനസ്സാണ്, നിയന്ത്രിക്കാൻ പറ്റാത്ത ഈ മനസ്സ്. ഇതൊഴികെ വേറെ ഒരു ശത്രുവില്ല. അങ്ങയുടെ ഉള്ളിൽ തന്നെയാണ് ആ ശത്രു. അങ്ങയുടെ മനസ്സാണ് ഈ ശത്രു എല്ലാം. വേറെ ആർക്കും ശത്രു ആവാൻ കഴിയില്ല. അങ്ങനെ ഭഗവാനെ പൂർണ്ണമായി ആരാധിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എത്തൂ. ആ ശത്രുവിനെയാണ് നശിപ്പിക്കേണ്ടത്. ഉള്ളിലുള്ള ആ മനസ്സെന്ന ശത്രുവിനെ നശിപ്പിക്കൂ. എന്നിട്ട് ഭഗവാനിൽ ആരാധന ചെയ്യൂ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ബാക്കി ക്ലാസ് അടുത്ത ആഴ്ച കാണാം. അടുത്ത ആഴ്ച എന്തായാലും ആ ഭഗവാൻ അവതരിക്കുന്ന ആ ഭാഗമായിരിക്കും. നരസിംഹദേവൻ തൂണ് പിളർന്നു വരുന്നു. പിന്നെ നരസിംഹദേവന് പ്രഹ്ലാദൻ കൊടുക്കുന്ന ആ ഒരു പ്രാർത്ഥന, ഇതൊക്കെയാണ് നമുക്ക് ഈ ശ്രീമദ് ഭാഗവതത്തിൽ വളരെ പ്രഹ്ലാദന്റെ ആ ഒരു ടീച്ചിങ്സ് ഓഫ് പ്രഹ്ലാദ് മഹാരാജ്, ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ ഉപദേശം, ഇൻസ്ട്രക്ഷൻസ്, അതുപോലെ ഹിരണ്യകശിപു ചോദിക്കുമ്പോൾ പ്രഹ്ലാദൻ കൊടുക്കുന്ന ഓരോ ഉത്തരങ്ങൾ, ആ ശ്ലോകങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ മാത്രമേ നമ്മൾ ഈ സ്ലൈഡിൽ ഇട്ടിട്ടുള്ളൂ. പിന്നീട് പ്രഹ്ലാദൻ ഭഗവാൻ നരസിംഹദേവന് കൊടുക്കുന്ന ആ ഒരു പ്രാർത്ഥന. അപ്പൊ അടുത്ത ആഴ്ച നമ്മൾ ഈ നരസിംഹ ലീല അവസാനിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം മനുഷ്യർ. അപ്പൊ ആ 4 ലക്ഷം മനുഷ്യരാശി അതെനിക്ക് ക്ലിയർ ആയി. അത് ഞാൻ പല ഇടത്തും വായിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ പറയുന്ന 4 ലക്ഷം ബോധത്തിലുള്ള മനുഷ്യരും ഉണ്ട്. അതുപോലെ മനുഷ്യരെന്ന് പറയുമ്പോൾ തന്നെ മറ്റ് ലോകങ്ങളിലും ഉണ്ട്. നമ്മുടെ ഈ ബ്രഹ്മാണ്ടം